അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരന്മാരെ, ഇപ്പോൾ നിങ്ങൾ കേൾക്കാൻ പോകുന്ന അഭിമുഖം SKSSFന്റെ സജീവമായ രംഗത്തുള്ളതും അതുപോലെ തന്നെ SKSSFന്റെ കൊണ്ടോട്ടി മേഖല പ്രസിഡന്റുമായിരുന്ന ബഹുമാനപ്പെട്ട അലവി ദാരിമി ഉസ്താദിന്റെ ഈ ഒരു അഭിമുഖം ഇങ്ങനെ തയ്യാറാക്കാനുള്ള മുഖ്യ കാരണം ഷെയർ മുബാറക്കുമായി ബന്ധപ്പെട്ട് നടന്ന പല വിഷയങ്ങളിലും സംസാരങ്ങളിലും അമ്പലക്കടവ് അബ്ദുൽ ഹമീദ് ഫൈസി അദ്ദേഹം ഷെയർ മുബാറക്കുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു SKSSFന്റെ പ്രവർത്തകനെങ്കിലും ആ സംഘടന വിട്ട് പോയതായി തെളിയിക്കാൻ പറ്റുമോ എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു വെല്ലുവിളി നമ്മൾ പലവട്ടം കേട്ടതായിരുന്നു. അപ്പോൾ കേവലം ഒരു പ്രവർത്തകനല്ല, 6 പഞ്ചായത്തുകളുടെ ഉൾപ്പെട്ട കൊണ്ടോട്ടി മേഖലയുടെ പ്രസിഡന്റായിരുന്ന ആ പ്രദേശത്തുകാർക്കും SKSSFന്റെ നേതൃത്വത്തിനും വളരെ നന്നായി അറിയുന്ന അലവി ദാരിമി അദ്ദേഹത്തിന്റെ നിലപാടുകളും ആ സംഘടനയിൽ ഉള്ള കാലത്ത് ഉള്ള തിക്താനുഭവങ്ങളും നമ്മുടെ പണ്ഡിതന്മാരെ പറ്റിയും നേതാക്കന്മാരെ പറ്റിയും അവര് വെച്ചു പുലർത്തിയിരുന്ന അവരുടെ വികൃതമായ കാഴ്ചപ്പാടുകളുമൊക്കെ വളരെ വിശാലമായിട്ട് തന്നെ ഇൻഷാ അല്ലാഹ് നമ്മുടെ അലവി ദാരിമി വിശദീകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഷെയർ മുബാറക്കിന്റെ വിഷയത്തിൽ ഒരുപാട് ആളുകൾ അവര് വീർപ്പുമുട്ടിക്കൊണ്ട് SKSSF എന്ന സംഘടനയിൽ ഇപ്പോഴും കഴിഞ്ഞുകൂടുന്നുണ്ടെന്നും വഹാബിസത്തെ എതിർക്കാൻ ആ സംഘടനക്ക് ഒരിക്കലും കഴിയാറില്ലെന്നും അത് ആഗ്രഹിക്കുന്ന ആളുകൾ ഒക്കെയും ബഹുമാനപ്പെട്ട നമ്മുടെ ഉള്ളാളതങ്ങൾ നേതൃത്വം നൽകുന്ന സമസ്തയെ തന്നെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടാവാറുള്ളതും എന്നൊക്കെ വളരെ വിശദീകരിച്ച് അലവി ദാരിമി വിശദീകരിക്കുന്ന ഭാഗം നിങ്ങൾക്ക് കേൾക്കാം ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് നേരെ അദ്ദേഹവുമായുള്ള സംസാരത്തിലേക്ക് കടക്കുകയാണ്. അസ്സലാമു അലൈക്കും. ഹലോ, അസ്സലാമു അലൈക്കും. അസ്സലാമു വറഹ്മത്തുള്ളാഹി. നിങ്ങൾക്ക് എന്താണ് ജോലി? ഞാനിവിടെ ഒരു കമ്പനിയിൽ ജോലിയാണ്. പിന്നെ ഉസ്താദ് വേഗം കിടക്കാനായോ? ഇല്ലില്ല, കിടക്കാൻ പറ്റില്ല. ഇവിടെ സമയത്ത് 9:30 അത് ശരി. പിന്നെ ഞാനിത് കുറച്ച് ദിവസം ഉസ്താദിനെ ഇങ്ങനെ വിളിക്കണം എന്ന് കരുതിയിട്ട്. ഒന്നുമില്ല, പ്രത്യേകിച്ച് ഞാന് മറ്റേ പൂക്കിപ്പറമ്പ് പരിപാടിയിൽ ഉസ്താദിനെ കണ്ടിരുന്നു. ഉസ്താദിനെ കണ്ടിരുന്നല്ല, എനിക്ക് നിങ്ങളെ നേരിട്ട് അറിയില്ല. അപ്പോ പ്രത്യേകിച്ച് SKSSFന്റെ ഒരു നേതാവ് ഇങ്ങനെ നമ്മുടെ പരിപാടി വരിക എന്ന് പറഞ്ഞ ഒരു കൗതുകമുള്ള കാര്യമാണല്ലോ. അല്ല, അതേതായാലും പിന്നെ ഈ സുന്നത്തമാത്തിന്റെ സ്പിരിറ്റുള്ള ആളുകൾക്ക് ആ സ്പിരിറ്റുള്ള ആളുകളെ കണ്ടെത്താനും വേഗം കഴിയും. അതുപോലെ സ്പിരിറ്റുള്ള ആളുകൾക്ക് കൂടുതൽ ഈ വിഷയം ഈ ഒളിച്ചിരിക്കാനാകില്ല. അപ്പോ ഏതായാലും ഉസ്താദ് എന്താ ഈ വിഷയത്തിലുള്ള ഒരു ഉസ്താദിന്റെ കാഴ്ചപ്പാടൊന്ന് പറഞ്ഞൊരു റാഹത്തായിരുന്നു. എന്തായിരുന്നു കാഴ്ചപ്പാട് പറഞ്ഞാല് സത്യത്തില് ഇതെന്ന് വെച്ചാല് സത്യമാണെന്ന് അറിയാത്തതുകൊണ്ട് അതായത് ഉസ്താദിന്റെ കയ്യിൽ കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയ പരാതി. അല്ല, ഞാൻ ആദ്യം മുതൽ അതിന്റെ മുഖദ്ദിമ ഉസ്താദിനോട് ചോദിച്ചു. ഉസ്താദ് ഈ കൊണ്ടോട്ടി മേഖല SKSSFന്റെ എന്താ പ്രസിഡന്റ് എന്തായിരുന്നു? ഞാൻ കൊണ്ടോട്ടി മേഖല SKSF 6 പഞ്ചായത്ത് കൂടിയാണ് കൊണ്ടോട്ടി മേഖല SKSFന്റെ പ്രസിഡന്റ് ആയിരുന്നു 3 കൊല്ലം. അത് കൊല്ലോർമ്മ ഉണ്ടോ? അത് 2 വർഷമായിട്ട് പോന്നിട്ടുള്ളൂ, 2 വർഷം കഴിഞ്ഞിട്ടുള്ളൂ. അത് ശരി. കൊണ്ടോട്ടി മേഖല കുറെ പഞ്ചായത്തുകളുണ്ടോ? 6 പഞ്ചായത്ത്. 6 പഞ്ചായത്ത്. 6 പഞ്ചായത്ത്.
പിന്നെ നമ്മള് പഞ്ചായത്തും മേഖല നടക്കലേ നമ്മള് സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അത് ശരി. പഠിച്ചോ വരുന്ന തൊണ്ണക്ക് കൈവന്നോണ്ട് നല്ലോണം പറയും ചെയ്യും. ഏതായാലും ഉസ്താദ് വിഷയം പറയുന്നതിന് മുന്നേ ഞാൻ നിങ്ങളിപ്പോ ഏതായാലും നിങ്ങൾ വിഷയം പറഞ്ഞതിന് ശേഷം രസകരമായ 1-2 കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. അതായത് ഈ നാസർ ഫൈസി കൂടത്തായി ഉണ്ടല്ലോ, മൂപ്പരാണല്ലോ SKSFന്റെ വൈസ് പ്രസിഡന്റ് ഇപ്പൊ വൈസ് പ്രസിഡന്റ്, ആദ്യം സെക്രട്ടറി. അതെ. അപ്പോ നാസർ ഫൈസിയായിട്ട് ഞാൻ വിളിച്ചിരുന്നു. നാസർ ഫൈസിയായിട്ട് ഞാൻ ഏകദേശം പലവട്ടം വിളിച്ചിരുന്നു. അല്ലല്ല, ഇപ്പൊ അടുത്തായിട്ട്, ഇപ്പൊ കുറച്ചായിട്ട്. അപ്പൊ നാസർ ഫൈസി എന്ന് പറഞ്ഞാല് മുജാഹിദിന്റെ കൂട്ടത്തിലുള്ള മുജാഹിദ് വാലിശ്ശേരിന്റെ അതേ ടൈപ്പാണ്. അതായത് കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയും. അപ്പൊ നിങ്ങളിപ്പോ പറഞ്ഞൊരു സത്യം, അതായത് പിന്നെ കാന്തപുര ഉസ്താദിന്റെ കയ്യിലാണ് ഷെയർ മുബാറക്ക് കിട്ടിയത് എന്നുള്ള കാരണം കൊണ്ട് മാത്രമാണ് ഇത് സ്വീകരിക്കാത്തതെന്നുള്ള മൂപ്പര് വ്യക്തമായിട്ട് പറഞ്ഞു. ആര് പറഞ്ഞു? നാസർ ഫൈസി പറഞ്ഞു. പറഞ്ഞില്ലേ? സത്യം അതാണ്. അത് സത്യം അതാണെന്ന് പറഞ്ഞാൽ, അതായത് ഇന്ന് ഇവര് പിന്നെ SKSFന്റെ ആൾക്കാരടക്കം പിന്നെ ലത്തീഫിയല്, വെല്ലൂര് ലത്തീഫിയലുള്ള ഷെയർ മുബാറക്ക് അത് എന്നോട് ഇയാള് പറഞ്ഞത് മുത്തവാത്തിർ കൊണ്ട് സ്ഥിരപ്പെട്ട ആ പിന്നെ ഘടന അനുസരിച്ച് സ്ഥിരപ്പെട്ട ഷെയർ മുബാറക്കാണ് ലത്തീഫിയലുള്ളതെന്നാണ് ആര് പറഞ്ഞത്? നാസർ ഫൈസി പറഞ്ഞത്. അപ്പൊ ഞാൻ നാസർ ഫൈസിനോട് ഞാൻ അപ്പൊ തന്നെ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ലത്തീഫിയലുള്ള ഷെയർ മുബാറക്ക് നാളെ മർക്കസിലേക്ക് എത്തപ്പെട്ടാൽ അതിന്റെ വെള്ളങ്ങൾ കുടിക്കുമെന്ന് വെച്ചു. അതിന് സുബ്ഹാനല്ലാഹ് മൂപ്പര് പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞാല്, മർക്കസുമായിട്ടും കാന്തപുരമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം ഞാൻ കുടിക്കൂല. അപ്പൊ ഞാൻ ചോദിച്ചു, എന്നാ ഒരു കുപ്പി നിങ്ങൾ മർക്കസിലേക്ക് പോകണ്ട, ഒരു കുപ്പി വെള്ളം ഞാൻ എടുത്തിട്ട് നിങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് തന്നാൽ നിങ്ങൾ കുടിക്കുമെന്ന് വെച്ചു. അപ്പൊ മൂപ്പര് പറഞ്ഞു, ആ ഭാഗം എന്നോട് പറയാൻ വേണ്ട, ഞാൻ തൊടൂലെന്ന് പറഞ്ഞു. എന്നിട്ട് അതെ, രോഗം അതാണെന്ന് മനസ്സിലായി. അല്ല ഉസ്താദ് ബാക്കി പറയണം, അതിന് മുന്നേ ഞാൻ ആമുഖമായിട്ട് ഉസ്താദിനോട് ഈ വിഷയം പറയുന്നതേ ഉള്ളൂ. അപ്പൊ അതിന്റെ ശേഷം ഇയാൾ ഞാൻ ചോദിക്കാതെ തന്നെ ഇങ്ങോട്ട് എന്നോട് പറഞ്ഞു, ഖുർആാനും ഹദീസും കൊണ്ട് സ്ഥിരപ്പെട്ടതാണ് സംസം വെള്ളം. ആ സംസം വെള്ളം കാന്തപുരത്തിന്റെ കൈകളിലൂടെ വരികയാണെങ്കിൽ ഞാൻ കുടിക്കൂലെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. അത് പറഞ്ഞ് ഞാൻ ഇൻഷാ അല്ലാഹ് നിങ്ങളെ കേൾപ്പിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളെ ഏതായാലും പരിചയപ്പെടാൻ ഇത്തിരി വൈകി. അതും കഴിഞ്ഞില്ല, ഇന്നാലില്ലാഹി പറയാനായിട്ടില്ല, ഇനി ബാക്കിയും കൂടി കേട്ടോ. എന്നിട്ട് ഇതെല്ലാം ഞാൻ ചോദിക്കാണ്ട്, എന്നിട്ട് മൂപ്പര് പറഞ്ഞു, ഇനി നാളെ റൗള ഷെരീഫിന്റെ അധികാരം കാന്തപുരത്തിന്റെ കൈ കിട്ടിയാൽ അത് ഞാൻ വിശ്വസിക്കൂല എന്ന് നാസർ ഫൈസി പറഞ്ഞത് പഠിച്ചോന്റെ ഒപ്പിക്കൊണ്ട് ഞാൻ തെളിയിക്കും. ഓ അതുണ്ട്. അത് ഇൻഷാ അല്ലാഹ് ആർക്ക് വേണമെങ്കിലും അത് ഞാൻ കൈമാറാൻ തയ്യാറാണ്. അതെ, ഇനിയിപ്പോ ഉസ്താദിന്റെ അനുഭവങ്ങൾ പറയാം. എന്റെ അനുഭവങ്ങൾ കേൾക്കാനല്ലേ, ഉസ്താദിന്റെ ഒന്ന് കേൾക്കട്ടെ, പറ. നമ്മളെന്ന് പറഞ്ഞാലേ, നമ്മള് ചെറുപ്പത്തിലെ നമ്മള് മദ്രസയിൽ പഠിച്ചു, അങ്ങനെ നമ്മൾ വളർന്നു. നമ്മൾ പിന്നെ മറ്റൊരു തന്നെ ബസ്സിൽ പോയി അതിനെ അപ്പോഴും സംസാരിക്കും. സംസാരിക്കുന്ന ചെറിയ പേടി നമുക്കില്ല. അതുകൊണ്ട് ഇങ്ങനെ വരുമ്പോ നമ്മൾ ചെറുപ്പത്തിലേ കേട്ടതും നമ്മൾ അറിഞ്ഞതും AP എന്ന് പറഞ്ഞാൽ അതൊരു അങ്ങനെ ഒരു എന്തോ ഒരു പുസ്തകം പുസ്തകമൊക്കെ വാങ്ങി തെറ്റുകൾ മാത്രം ചെയ്യണേ, വ്യതിചരിക്കണേ, അതായത് കക്കണേ, വെട്ടിപ്പ് നടത്തണേ, അങ്ങനത്തെ അങ്ങനത്തെ ഒരു രൂപമാണ് നമ്മൾ പഠിച്ചതും നമ്മളെ പഠിപ്പിച്ചതും നമുക്ക് അങ്ങനത്തെ ഒരു ഇതില്ല. പിന്നെ അങ്ങനത്തെ ഒരു മനുഷ്യനായിട്ട് ബന്ധപ്പെടാനോ അങ്ങനത്തെ ഒരാളെ സ്ഥാപനത്തിൽ പോകാനോ അത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സ് വരില്ല. മാത്രല്ല, പിന്നെ നമ്മളിപ്പോ എന്തെങ്കിലും വിഷയങ്ങൾ വരുന്ന നേതാക്കന്മാരെ പ്രസംഗിക്കും, അത് കേട്ട് നമ്മൾ പ്രസംഗിക്കും, അതിനപ്പുറം നമ്മൾ ചിന്തിക്കൂല. ഇപ്പം സംസ്ഥാനത്തിന്റെ ഗോൾഡൻ ജൂബിലി വന്ന് മധ്യവേദന സമ്മേളനം വന്ന് SKSFന്റെ മനുഷ്യകാരിക വരും, അങ്ങനെ ഓരോ പരിപാടികൾ വരുമ്പോഴും നമുക്ക് പിന്നെ ഒരു സർക്കുലർ വരും സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന്, പിന്നെ ജില്ലാ കമ്മിറ്റിക്ക്, ജില്ലാ കമ്മിറ്റിക്ക്, മേഖലാ കമ്മിറ്റിക്ക്, മേഖലാ കമ്മിറ്റി, പഞ്ചായത്ത്, അങ്ങനെ യൂണിറ്റ് വരെ സർക്കുലർ വരും. അപ്പൊ ആ സർക്കുലറിൽ ഉണ്ടാകും ഇങ്ങനെ വിഷയങ്ങൾ പറയണമെന്നൊക്കെ. അപ്പൊ ആ വിഷയങ്ങൾ നമ്മൾ പറയാൻ അപ്പുറം നമ്മൾ ചിന്തിക്കൂല. ഇത് ചിലപ്പോ പാണക്കാട്ട് തങ്ങളുണ്ട്, തൃശ്ശൂർ ഉസ്താദ് പോലെ വലിയ പണ്ഡിതന്മാരുണ്ട്, കാളമ്പാട് ഉസ്താദ് വലിയ മഹാന്മാരായ പണ്ഡിതന്മാരാണ്. അപ്പൊ അവരൊക്കെ മറ പിടിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പൊ അത് നമ്മൾ പ്രസംഗിക്കും, അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിക്കൂല. നമ്മൾ കേൾക്കാനും തെറ്റിപ്പോ എല്ലാവരും ചുരുക്കാനും ആളമ്പാടുണ്ടാവും. ആ നിലക്ക് നമ്മളിങ്ങനെ പോകും. നമ്മൾ ചിന്തിക്കണില്ല. ഉസ്താദ് കാളമ്പാടി ഉസ്താദ് ഷെയർ മുബാറക്കിന്റെ വിഷയത്തിൽ ആദ്യം പറഞ്ഞ ഒരു പിന്നെ സംസാര ഉസ്താദ് കേട്ടിനൊന്നറിയില്ല. അതായത് അമ്പലക്കടവിന്റെ അടുക്കുള്ള നാവ് പിടിച്ചു കെട്ടിയിടാൻ എന്നെ കൊണ്ടാവൂല,
അതായത് നമ്മള് പണ്ഡിതന്മാര് ഈ ഷെയർ മുബാറക്കിനെതിരെ സംസാരിച്ചിട്ടില്ല, അതിന്റെ താഴെയുള്ള ഇവരെ പോലെ അമ്പലക്കടവും കാസിമി അടക്കമുള്ള ആളുകളാണ് ഇതിനെതിരെ പിന്നെ ശബ്ദിക്കുന്നതെന്നും അത്തരം ആളുകളെ നാവ് പിടിച്ചു കെട്ടാൻ ഞങ്ങളെ കൊണ്ടാവൂല എന്നും കാളമ്പാടി ഉസ്താദ് പറയുന്നത് അത് ഞാൻ വിളിച്ചപ്പോ തന്നെ ഉസ്താദ് പറഞ്ഞത്. പിന്നെ അതൊക്കെ കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ പോരുമ്പോ പിന്നെ അഫ്സൽ സക്കാഫി അതിനോട് പോകുന്നു. അഫ്സൽ സക്കാഫിൽ പോകുന്നത് പിന്നെ നമുക്കൊക്കെ സ്ട്രോങ് ഒന്നുകൂടി കൂടി. കാരണം മൂപ്പര സംസാരങ്ങളും മൂപ്പര് ഞാൻ അങ്ങനെ അനുഭവമുണ്ട്, ഞാൻ ഇങ്ങനെ അനുഭവമുണ്ട്, ഞാൻ മൂപ്പരോട് അവിടെ പോയി, ഞാൻ ഇവിടെ പോയി, ഇങ്ങനെ ഒരുപാട് പറയാൻ പറ്റാത്ത ഒരുപാട് സംഭവങ്ങൾ പോയി നമ്മൾ ഒറ്റക്കായിട്ടും വേദിയിലായിട്ടും പറഞ്ഞിട്ടുണ്ട്. മൂപ്പര കൂടെ നമ്മൾ ഒരുപാട് വേദി പങ്കെടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ഒരുപാട് പരിപാടി പങ്കെടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ഞാനും ഉദ്ഘാടനക്കാരാ, അപ്പൊ ഞാൻ അഫ്സലാക്കാവിനെ പരിചയപ്പെടുത്തും, ഏറ്റുസ്ഥാനിന്ന് പരിചയപ്പെടുത്തും, അങ്ങനെയൊക്കെ പറയും. അതൊക്കെ ശരിയാക്കിയിട്ട് പിന്നെ അഫ്സലാക്കാവി പ്രസംഗിക്കും. അങ്ങനെ ഞങ്ങൾ ഒരുപാട് വേദിയിൽ ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വേറെ പോകുന്നിപ്പോ ഇങ്ങനെ പിന്നെ ഒരുപാട് വിവാദങ്ങൾ വരുമ്പോ നമ്മളൊക്കെ നിഷ്പക്ഷമായിട്ട് ചിന്തിക്കും, നമ്മളൊരു ഭാഗത്ത് മാത്രം ചിന്തിക്കും. പക്ഷെ ഈ ഷെയർ മുബാറക്കിന്റെ വിവാദം വന്നപ്പോ നമ്മളിങ്ങനെ ആലോചിച്ചു. രണ്ട് കൂട്ടര പ്രസംഗങ്ങളും നമ്മൾ കേട്ടു, രണ്ട് വിഭാഗങ്ങളുടെ വാദങ്ങളും കേട്ടു. അതുകൂടെ കേട്ടപ്പോ നമ്മൾ ഒറ്റ ചിന്തിച്ചു എന്താ ഇതിന്റെ വസ്തുത എന്താണ്. അങ്ങനെ ആ വസ്തുവിനെ ചിന്തിച്ചപ്പോഴാണ് ഇതിങ്ങനെ അതൊരു വ്യക്തിയോടുള്ള ഒരു വൈരാഗ്യം മാത്രം. ഒരു സമസ്ത എന്ന് പറഞ്ഞ വലിയൊരു പ്രസ്ഥാനം, SSF എന്ന് പറഞ്ഞ വലിയൊരു പ്രസ്ഥാനം, ഈ രണ്ട് പ്രസ്ഥാനം ഒരു വ്യക്തിക്കെതിരെയാണ് തിരിഞ്ഞത്. അപ്പൊ ഒരു വ്യക്തിനെ തകർക്കാൻ ഈ രണ്ട് പ്രസ്ഥാനങ്ങളും കൂടെ ഇറങ്ങിത്തിരിക്കുക, മാത്രമേ സുരക്ഷിതമായിട്ട് പറയാനോ ഒരു ദാവത്ത് നടത്താനോ അതല്ലെങ്കിൽ ഒരു ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു പ്രസംഗങ്ങൾ നടത്താനോ ഒരു സമ്മേളനം നടത്തിയാൽ ആ സമ്മേളനത്തിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒരു വിഷയം പറയാൻ ഒന്നുമില്ല. അപ്പൊ ചെറുശ്ശേരി ഉസ്താദ് 20 മിനിറ്റ് പ്രസംഗിക്കുകയാണെങ്കിൽ സമാധാനം 1 മണിക്കൂർ പ്രസംഗിക്കുക, ചെറുശ്ശേരി ഉസ്താദ് 10 മിനിറ്റ് പ്രസംഗിക്കുകയാണെങ്കിൽ കുഞ്ഞാലിക്കുട്ടി 3 മണിക്കൂർ പ്രസംഗിക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെ ഇങ്ങനെ പോരുമ്പോ അത് അന്ന് നമ്മുടെ മനസ്സിൽ ഇങ്ങനത്തെ ഒരു ഇതുണ്ട്. ഒരു പട്ടിക്കാട് സമ്മേളനം എല്ലാ കൊല്ലം സമ്മേളനത്തിൽ നമ്മൾ പോകുന്നതാണ്. നമ്മുടെ റേഞ്ചിന്റെ കീഴിലും SKSF കമ്മിറ്റിന്റെ കീഴിലും അതിന് പ്രചാരണം നടത്തലുണ്ട്. അപ്പൊ ജാമ്യയുടെ സമ്മേളനത്തിന് പോവുകയാണെങ്കിൽ മുന്നിൽ തന്നെ രാഷ്ട്രീയ നേതാക്കന്മാരെ തിരിക്കും, അറബികൾ വരും, അറബികൾ കുറെ എന്തൊക്കെ ഒരു കുറെ പ്രസംഗിച്ചു പോകും, ഇവരും കുറെ പ്രസംഗിച്ചു പോകും. അവസാനം ഉസ്താദുമാരെ പ്രസംഗിക്കാൻ നേരത്തെ ആളുകളൊക്കെ പോയിട്ടുണ്ടാവും. അപ്പൊ ഈ ഉറങ്ങി തൂങ്ങിയ ഓരോ ആൾക്കാർ പോലെ വളരെ തീവ്രതയുള്ള കുറച്ച് ആളുകളെ മാത്രം ഇരിക്കും, ഓരോ കുറച്ച് കാര്യങ്ങൾ പറയും എന്നല്ലാതെ ഈ കൂടെ സമ്മേളനം കൊണ്ടൊന്നും ഒരു ഉപകാരം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ ഇങ്ങനെ പോണപ്പോ ഈ ചുരുക്കി പറഞ്ഞ ഈ ഷെയർ മുബാറക്കിന്റെ വിവാദം വന്നപ്പോ അത് സനത് വേണം എന്ന സനതുണ്ടെങ്കിലേ നമ്മൾ ഉപയോഗിക്കുള്ളൂ, അതാണ് അംഗീകരിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പം എന്തെങ്കിലും സനത് എങ്ങനെ ഉണ്ടാകണം, എവിടെ നിന്നുണ്ടാകണം, ഈ സനത് ഇല്ലാതെ മൂപ്പരൊക്കെ അറിയോ. അപ്പൊ മൂപ്പര പിന്നെ മർക്ക സമ്മേളനത്തിന്റെ സീറ്റ് നമ്മൾ വാങ്ങി, ആ സീറ്റ് നമ്മൾ കേട്ടു. അപ്പൊ മുമ്പ് പരസ്യമായിട്ട് ഇയാള് പിന്നെ ഹസരജി ഷാറുബാർക്ക് കൊടുക്കുന്നുണ്ട്. കൊടുത്തതിന് ശേഷം പിന്നെ ഒരാൾ സനത് ഫുള്ള് വായിച്ചിട്ട് അത് പ്രസ്താവന പ്രഖ്യാപിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കാണാം. ഒരു ഭാഗത്ത് തന്നെ സനത് വായിച്ചിട്ടില്ല, അത് കള്ളമുടിയാണെന്ന് പറയാം. പിന്നെ ഒരു വിഭാഗത്തിൽ പിന്നെ ഇവര് തന്നെ 6 അഭിപ്രായങ്ങൾ ഷാറുബാർക്കിനെ പറ്റി പറഞ്ഞു. ആ 6 അഭിപ്രായങ്ങളും ഇതുപോലെ ഇങ്ങനെ കേട്ട് നോക്കുമ്പോൾ ഇതിലെന്തൊക്കെയോ ഉണ്ട് എന്ന് ഞങ്ങൾക്ക് ഇങ്ങനെ തോന്നി. അപ്പോ പിന്നെ ആദ്യം പിന്നെ അമ്പലക്കട പറഞ്ഞ ഒരു കെട്ടുമുടി മർക്കത്തിലുണ്ട്. ഒരു കെട്ടുമുടിയുള്ള ആളെ കയ്യിൽ നിന്നാണ് കൊച്ചെന്ന് പറഞ്ഞേക്കാൻ നമ്മൾ സമ്മതമാണ്. ഒരു കെട്ടുമുടി ഉണ്ട്. അത് പച്ച നുണയാണെന്ന് നമുക്ക് ഒരുപാട് ആളുകൾ നമ്മൾ അന്വേഷിക്കുന്നത് പച്ച നുണയാന്ന് മനസ്സിലായി. മാത്രമല്ല അമിതവശന്റെ ആദ്യത്തെ പ്രസംഗത്തിൽ ഹസറജിന്റെ അടുത്ത് സനത്തിന്റെ മുടിയുണ്ട്, അത് റബിയുൽ 26 മുക്കിയിട്ട് വെള്ളം കൊടുക്കലുണ്ട്, അത് വേൾഡിൽ അറിയപ്പെട്ടതാണ്. ഇങ്ങനെ 30 ഉഷാറായിട്ട് പ്രസംഗിച്ചു. ആ പ്രസംഗത്തിലൊക്കെ നമ്മൾ പങ്കെടുത്താണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിൽ നിന്നുള്ള ഒരു ഷെയർ വർക്കത്തിൽ കിട്ടിയപ്പോൾ അതിന് സനദില്ല എന്ന് പറഞ്ഞപ്പോൾ അതെന്തുകൊണ്ട് മൂപ്പര് കാരണം നമ്മൾ നോക്കുമ്പോൾ അത് മൂപ്പരോടുള്ള വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യമാണെന്ന് മനസ്സിലായി. പിന്നെ കാസിമി പ്രസംഗിച്ചപ്പോൾ കാസിമി പറഞ്ഞു ആദ്യം അതൊരു സൗദി തമ്മിലെ മുടിയാണ്. പിന്നെ മൂപ്പരന്റെ വേറെ പ്രസംഗത്തിൽ പറഞ്ഞത് ഏത്തിന്റെ മുടി തന്നെയാണ്. സലാത്ത് നഗറിന് ബദലായിട്ട് സലാമത്ത് നഗർ സംഘടിപ്പിച്ചു. അപ്പൊ ഞങ്ങളൊക്കെ അതിന് സജീവമായിട്ട് അതിന് പ്രവർത്തിച്ച ആളുകളാണ്. അപ്പൊ അന്ന് മൂപ്പര് പറഞ്ഞത് ഈ മർക്കസിലെ മുടിയിട്ട വെള്ളം കുടിച്ചവർക്കൊക്കെ അരിവാള രോഗം ഉണ്ടാവും, കാരണം അത് ഏത്തിന്റെ മുടിയാണ്. അതൊക്കെ ഞങ്ങൾ ഞങ്ങൾ ക്രിസ്ത്യാനി ഒപ്പുണ്ടല്ലോ, അങ്ങനെ ഏത്തിന്റെ മുടിയിട്ട വെള്ളമാണ്, അത് കുടിച്ചവർക്ക് അരിവാള രോഗം ഉണ്ടാവും എന്ന് പറഞ്ഞു. പിന്നെ അതിന്റെ ശേഷം വിവാദം കനത്തപ്പം പിന്നെ വാഹുദ്ദീൻ നദീവ് പറഞ്ഞു അത് ഒരു പ്രത്യേക കെമിക്കൽ നാരോട് ഉണ്ടാക്കിയതാണ്. അതിന്റെയൊക്കെ ശേഷം ലാസ്റ്റ് ഇപ്പം ധാർമ്മിക സമ്മേളനം കഴിഞ്ഞപ്പോ സമ്മേളനത്തിന് മുമ്പ് പറഞ്ഞത് അത് ബാർബർ ഷാപ്പിലെ ഏതോ ആളുകളെ മുടിയാണ്.
ഞാൻ പഠിച്ച കോളേജ് നന്ദിനാട് സരാവർത്തി കോളേജിൽ ഇപ്പത്തെ പ്രിൻസിപ്പൽ ഉണ്ട്, പിന്നെ മൂസക്കുട്ടി അത്രത്ത് നല്ല കിതാബിന് നല്ല പണ്ഡിതനാണ്. മൂപ്പര് പറഞ്ഞു അത് സ്വാമിന്റെ താടിമത്തെ മുടി എന്നാണ്. അപ്പൊ ഇങ്ങനെ പരസ്പര വൈരുദ്ധ്യ ഒരുപാട് അഭിപ്രായങ്ങൾ. അത് ഇതിനൊരു കോർഡിനേഷൻ ഒന്നുമില്ല. മൂപ്പരാണ്ട് എതിർക്കുക, അതിന് തൊഴിൽ എന്തൊക്കെ കിട്ടുന്ന അതിങ്ങനെ പറയാം. അങ്ങനത്തെ ഒരു ചുറ്റുപാടാണെന്ന് നമുക്ക് നിഷ്പക്ഷമായിട്ട് ചിന്തിച്ചത് എന്നത് മനസ്സിലായി. അപ്പൊ ഇങ്ങനെയൊക്കെ വന്നപ്പോ നമ്മൾ ബന്ധപ്പെട്ട ഒരുപാട് ആളുകളോട് എന്നോട് ഇങ്ങനെയൊക്കെ നമ്മൾ പറയുന്നത് മോശമല്ലേ, ഒരു കോർഡിനേഷൻ ഇല്ലാതെ നമ്മളെല്ലാം തൊഴിലിങ്ങനെ പറയാം. അപ്പൊ ഒരാൾ എന്നോട് പറഞ്ഞത് അതിപ്പം പിന്നെ ഇതിന്റെ മുതലാതെ നമുക്ക് ഉറപ്പാ. അപ്പൊ അത് എതിർക്കാൻ നമുക്ക് എന്തും പറയാം. അത് മൂപ്പര് എതിർക്കലാണ്, മൂപ്പര് ഉയരലല്ല നമ്മുടെ ലക്ഷ്യം, മൂപ്പര് എതിർക്കലാണ് നമ്മുടെ ലക്ഷ്യം എന്ന് സംഘടനാപരമായിട്ട് നമ്മുടെ ബന്ധമുള്ള ഒരു നേതാവ് പറഞ്ഞു. അത് മൊത്തത്തിൽ എല്ലാവർക്കും മൂപ്പരോട് വ്യക്തിപരമായ വൈരാഗ്യം, മൂപ്പരിന് എന്ത് നന്മ ചെയ്താലും അത് നന്മാന്ന് അംഗീകരിച്ചാൽ നമുക്ക് പരാജയം. കാരണം നമ്മളെ സംഘടനാ പ്രവർത്തനങ്ങളൊക്കെ മൂപ്പര് എതിർക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് എന്ന വരക്കാണ്. അതെല്ലാം സുന്നതമായിട്ട് പ്രചരിപ്പിക്കാനോ സുന്നതമായിട്ട് പറയാനോ മുജാഹിദിനെതിരെ സംസാരിക്കാനോ അതിനൊക്കെ പുറമുണ്ട. ഇപ്പൊ കുറെ കാലം SKSFന്റെ പിന്നെ നേതൃത്വത്തിലുള്ളത് കൊണ്ട് തന്നെ ഞാനൊരു കാര്യം ചോദിച്ചാൽ ഉസ്താദിന് പറയാൻ പറ്റുമോ? സത്യത്തില് ഈ പുത്തൻവാദികളെ പിന്നെ എതിർക്കുന്ന വിഷയത്തിൽ SKSF വളരെ പിന്നോക്കാന്ന് ഞാൻ പറഞ്ഞ ഉസ്താദിനെ നിഷേധിക്കാൻ പറ്റുമോ? അത് പിന്നോക്കം എതിർക്കണം എന്നുള്ള ഒരുപാട് ആളുകൾ SKSFലുണ്ട്. മുജാഹിദിനെ എതിർക്കണം, ഓർക്ക് മറുപടി വെക്കണം എന്ന് പറയാൻ അങ്ങനെ ആഗ്രഹമുള്ളവരുണ്ട്. പക്ഷെ മറുപടി വെക്കാൻ സന്ധി ഉറപ്പിച്ച് ഇങ്ങനെ വെല്ലുവിളിച്ചിട്ട് ഇരിക്കാൻ പറ്റൂരില്ല എന്നുള്ളതാണ് സത്യം. വേറെ ഒരുപാട് ആളുകളുണ്ട്. കിതാബ് എല്ലാവർക്കും തിരിയും. അത് കിതാബ് തിരിഞ്ഞാൽ പോലെ ഓരോ വെല്ലുവിളിക്കാനും ഓരോ ചോദ്യത്തിന് ഉറപ്പില് സ്റ്റേജിൽ ഉറച്ചിരുന്നിട്ട് മറുപടി പറയാൻ വേണ്ടി വരിക എന്ന് പറയാൻ പറ്റിയ ആളുകൾ സത്യത്തിലില്ല. പക്ഷെ അങ്ങനെ പറയണം എന്നാഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ SKSFലുണ്ട്. അല്ല ഇയാളോട് ഞാൻ മറ്റേ ഈ സംസം വെള്ളത്തിന്റെ മറ്റേ ഷെറുബാറക്കിന്റെ ഈ നാസിർ ഫൈസിയായി സംസാരിച്ച അതേ ഭാഗത്തിന് അദ്ദേഹം പറയുന്നുണ്ട് പുത്തൻവാദികളായിട്ട് വേദി പങ്കിടുന്നതിൽ യാതൊരു തെറ്റില്ല, ശംസുൽ ഉലമ പിന്നെ കാണിച്ചെന്ന മാർഗം അങ്ങനെയുള്ളൊരു മാർഗം അയാൾ പറയുന്നുണ്ട്. പിന്നെ നമുക്ക് ഇടച്ചിൽ കുടുങ്ങാനുള്ള രണ്ടാമത്തെ പ്രധാന കാരണം പറഞ്ഞാല് ചെങ്ങാൻ, അതായത് ഈ സുലൈമാൻ ഉസ്താദ് നിങ്ങൾ അറിയില്ലേ? സുലൈമാൻ ഉസ്താദാ? അതായത് AP സംസ്ഥാനന്റെ വൈസ് പ്രസിഡന്റ്. അറിയാം. ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ പറയുന്നത്. മൂപ്പര് നാട്ടിലാണ്, ഞാൻ മദ്രസയിൽ ജോലി ചെയ്യുന്നത്. ഞാൻ തൊട്ടപ്പുറത്തെ മഹലിലാണ് ഞാൻ പള്ളിയിൽ ജോലി ചെയ്യുന്നത്. അപ്പൊ ഞാൻ മദ്രസിന്റെ അടുത്ത് ഈ കഴിഞ്ഞ റബിയുണ്ടാവുകന് മുനീർ മദനി മറയൂർ എന്ന് പറഞ്ഞ മുജാഹിദിന്റെ നേതാവ് വന്നിട്ട് പ്രസംഗിച്ചു എന്നല്ല, മൗലിക കഴിക്കുന്നത് നരകത്തിലേക്കാണെന്നും അവിടെ ഇറച്ചി തിന്നുന്നതിനേറെ നല്ലത് കണ്ണിന്റെ ഇറച്ചി തിന്നലാണെന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് 1.5-2 മണിക്കൂർ നല്ല പ്രസംഗം നടത്തി. ആ പ്രസംഗം കേൾക്കാൻ വേണ്ടി കൂടുതൽ നിന്നത് നമ്മളാളുകൾ. അവൻ തെറ്റിപ്പൂരും കെട്ടിയിട്ട് ഇങ്ങനെ വീടിൽ അവിടെ എന്തൊക്കെ തൊണ്ടും കാട്ടി ഇങ്ങനെ പ്രസംഗം കേട്ടു. പ്രസംഗം കഴിഞ്ഞതിന് ശേഷം പിറ്റേന്ന് കുറച്ച് ആളുകൾ പറഞ്ഞു നമ്മൾ വെക്കണ്ടാണ്. അപ്പം വെക്കണ്ടെന്ന് പറഞ്ഞവര് പറഞ്ഞ ന്യായം അതിനൊക്കെ നമുക്ക് വലിയ ചെലവാണ്, അങ്ങോട്ടാണ് ഇങ്ങോട്ടാണെന്ന്. അപ്പൊ ഞാൻ മറുപടി പറഞ്ഞോളാമല്ലോ. അങ്ങനെ തെറ്റിന് ചെലവൊക്കെ വേറെ ചെലവ് നോക്കണ്ടല്ലോ. അങ്ങനെ മറുപടി പറയുമ്പോ ഓരോ LCD വെച്ചുകൊണ്ട് നമ്മൾ LCD വെക്കണം. ഞാനാണ് ഇവരെ LCD വെച്ചിട്ട് പ്രസംഗിച്ചിട്ടില്ല. പക്ഷേ നമ്മൾ ബന്ധപ്പെട്ട ഒരുപാട് സുന്നതമാത്തിന്റെ പ്രവർത്തകർ, അതായത് SKSFന്റെ പ്രവർത്തകർ നമുക്ക് അത് പൂർണ്ണ പിന്തുണ തന്നു. ക്ലിപ്പുകളും ഒക്കെ ഓരോ നമുക്ക് റെഡിയാക്കി തന്നു. അങ്ങനെ ഡേറ്റ് വെച്ച് അങ്ങനെ ഒരു 3 മണിക്കൂർ 7 മണിക്ക് കഴിഞ്ഞിട്ട് 10-10:15 സമയം വരെ നമ്മൾ പ്രസംഗിച്ചു. അങ്ങനെ അതിന് മറുപടി പറയാം വേറൊരാള് ഫൈസൽ മുസ്ലിയാർ എന്ന് പറഞ്ഞ മുജാഹിദ് സുന്നീന് മുജാഹിദിക്ക് വേറെ അയാളെ പ്രസംഗിച്ചു. അയാളെ പ്രസംഗിച്ചപ്പോ വീണ്ടും ഞാൻ തന്നെ LCD വെച്ചാൽ മറുപടി പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞപ്പം പല ഭാഗത്തും നമുക്ക് ഫോൺ വിളി വന്നു. നിങ്ങൾ എന്തിനാ അങ്ങനെ മറുപടിക്ക് പോണത്, മറുപടി പറഞ്ഞ് ഏറ്റിക്കാരൻ്റെ ആൾക്കാർ ഏറ്റെടുത്തോളില്ലേ, മുജാഹിദിന് മറുപടി പറയാൻ പോണോ, ആളുകൾക്കൊക്കെ ഇങ്ങോട്ട് വെറുത്തേക്കാരം. ഇങ്ങനെയുള്ള കുറെ നമുക്ക് നമ്മൾ SKSFന്റെ ഭാഗത്തു നിന്ന് ഈറ്റേബാത്തിന്റെ ഭാഗത്തു നിന്ന് അത് നിങ്ങൾ ചെയ്തോളി, നിങ്ങൾ ഉഷാറായി അല്ലെങ്കിൽ മുന്നോട്ട് ചെയ്യാം എന്നുള്ളൊരു നമുക്കൊരു അനുകൂലമായ നമുക്കൊരു ആവേശം ഉണ്ടാകുന്ന ഒരു പ്രതികരണം ഉണ്ടായില്ല. അപ്പോഴും നമുക്ക് രഹസ്യമായിട്ട് SKSFന്റെ കുട്ടികൾ മാത്രമേ നമുക്ക് പിന്നെ എല്ലാ നിലക്കുള്ള പ്രചോദനം തന്നത്. ഇന്ന ഭാഗത്തിന്റെ ക്ലിപ്പുണ്ട്, ഇന്നാള് പറഞ്ഞ പ്രസംഗം തന്നെ ക്ലിപ്പുണ്ടെന്നൊക്കെ പറഞ്ഞത് പോലെ ഇന്റെ പെൻഡ്രൈവില് കയറ്റി തന്നതൊക്കെ അവരാ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ വേങ്ങര അടുത്ത് കുറ്റൂര് കുഴിച്ചന എന്നുള്ള സ്ഥലത്തും ഇതേപോലെ പരിപാടി 2 ദിവസം പരിപാടി വെച്ചു. അവിടുന്ന് നമുക്കുണ്ടായ അനുഭവമാണ്. നമ്മളിങ്ങനെ ആലോചിച്ച് നമ്മൾ പഠിച്ചത് ഉന്നതമായ സുന്നി ആചാരങ്ങള്
പിന്നെ നമ്മൾ ആ തെയ്യന് വിശ്വസിക്കുന്ന ആചാരം പിന്നെ നമുക്ക് പറഞ്ഞൂടെ, അത് പറയാനൊരു വേദിയില്ലെങ്കിൽ എല്ലാവർക്കും പൊയ്ക്കൂടെ എന്നൊക്കെ എന്റെ മനസ്സിൽ അന്നേ ഉണ്ട്. ഈ റബീഉൽ അവ്വലുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇപ്പൊ ഷാറൂഖ് ബാരക്കിന്റെ ഈ വിവാദം വരുന്നതും. സത്യത്തില് പിന്നെ ഈ ചേളാരി വിവാദത്തിന്റെ എന്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ കാളമ്പാടി ഉസ്താദ് അടക്കമുള്ള ആളുകൾ ഇതിനെതിരല്ല എന്നാണ് ഞാൻ ഉസ്താദിനൊക്കെ സംസാരിച്ചപ്പോ എനിക്ക് മനസ്സിലായത്. അപ്പൊ ഉസ്താദിനെ അതുപോലെ ഈ SKSFന്റെ ഏതെങ്കിലും നേതാക്കന്മാർ ഷാറൂഖ് ബാരക്കിന്റെ വിഷയത്തില് പിന്നെ പ്രത്യക്ഷത്തിലോ അല്ലെങ്കിൽ പരോക്ഷമായിട്ടോ പിന്നെ മാനസികമായിട്ട് അവർ ഇതിനെ പിന്തുണക്കുന്ന ആരെങ്കിലും ഉണ്ടെന്ന് ഉസ്താദിന് തോന്നിയിട്ടുണ്ടോ? ഞാൻ കേട്ട അഭിപ്രായ പ്രകാരം സമസ്തന്റെ വൈസ് പ്രസിഡന്റ് ഉണ്ട് ആനക്കര കോയപ്പത്തിൽ ശിവേരിയായി. അതെ. കൊടിഞ്ഞി എന്ന സ്ഥലത്ത് പുറത്തിറക്കിയിരുന്നു. ഇപ്പൊ മൂപ്പര് കാരത്തൂര് തോന്നുന്നുണ്ട്. അതായത് മൂപ്പർക്ക് ഇങ്ങനെ വിവാദമാക്കണ്ട എന്നുള്ള ഒരു അഭിപ്രായം മൂപ്പർക്കുണ്ട്. അതുപോലെ സമസ്തന്റെ ട്രഷറർ പാറന്നൂർ ഉസ്താദ് എന്ന് പറയുന്നത് മടവൂര് മക്കാമിൽ അവിടെ രസമുള്ള ആളാണ്. മൂപ്പർക്കും ഇതിപ്പോ ഇങ്ങനെ വിവാദമാക്കണ്ട, ഇങ്ങനെ ഒരു കാലത്ത് അത് ഹക്കാണെന്ന് തെളിഞ്ഞാൽ ഇത്രയും കാലം നമ്മൾ റസൂലുള്ളാഹിന്റെ ഷാരിനെ കുറ്റം പറഞ്ഞു, അതുകൊണ്ട് ഹക്ക് വെളിവായതിനു ശേഷം നമുക്ക് പറഞ്ഞാൽ മതി എന്നുള്ളതാണ് മൂപ്പരെ മനസ്സിലുള്ള ആഗ്രഹം എന്നാണ് നമുക്ക് അടുത്ത ആളുകളിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇത് സത്യത്തിൽ തലയിരിക്കുമ്പോ വാലാടിയതാണെന്നുള്ള ഉറപ്പാണ്. കാരണം ഈ പ്രായവും പക്വതയുള്ള പണ്ഡിതന്മാരെ തള്ളിയിട്ടാണ് ഈ വിഷയത്തിൽ ഇവര് പറഞ്ഞാൽ ചെറുശ്ശേരി ഉസ്താദ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞാല് ശരിക്കും സത്യം പറയുകയാണെങ്കിൽ ദാറുൽ ഹുദയെന്ന് എഴുതി കൊടുക്കുന്ന ആ പോയിന്റുകളാണ്. ശരിയാ. ഇപ്പൊ വെച്ചാൽ മാധ്യമത്തിൽ ഉസ്താദിന്റെ ഒരു ലേഖനം വന്നിട്ടുണ്ട്. മിഞ്ഞാന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോന്ന് അറിയാം. ഞാൻ വായിച്ചു. ആ ലേഖനം സത്യത്തിൽ ഉസ്താദ് ചെയ്യുന്നതല്ല, നമുക്ക് വായിച്ചാലറിയാം. അതുപോലെ തന്നെ പിന്നെ ജമാഅത്തിന്റെ പ്രബോധന എന്താണ് ഓരോ മാസികയുണ്ട്, അതിക്ക് ബഹാവുദ്ദീൻ ഉസ്താദിന്റെ ഒരു അഭിമുഖമുണ്ട്. ഇതൊക്കെ പോലെ ഇങ്ങനെ ചേർത്ത് വായിക്കുമ്പോ എന്തൊക്കെ ഒരു അസ്വസ്ഥത എന്നൊക്കെ വിഷയത്തിൽ തോന്നുന്നുണ്ട്. അത് മാത്രമല്ല. പിന്നെ മാത്രമല്ല, ഞാൻ നമ്മുടെ ബന്ധപ്പെട്ട ആളുകളോട് ചോദിച്ചു, ഹമീദ് ബീച്ച് വലിയ അക്ഷരം വെല്ലുവിളിച്ച് ഞങ്ങള് അബുദാബിക്ക് നിങ്ങൾ പോരാൻ തയ്യാറുണ്ടെങ്കിൽ വിസയും ടിക്കറ്റും ഒക്കെ ഞങ്ങൾ ഫ്രീ ആയിട്ട് തരാം, അങ്ങനെ വരാൻ തയ്യാറുണ്ടോ എന്ന് മൂപ്പര് വെല്ലുവിളിച്ചു. വെല്ലുവിളിച്ചപ്പം എല്ലാവർക്കും വലിയ ആവേശം വെല്ലുവിളിച്ചല്ലോ. അങ്ങനെ വെല്ലുവിളി പത്രസമ്മേളനം നടത്തിയിട്ട് ഏകീസ്ഥാനം വെല്ലുവിളി സ്വീകരിച്ചു. പിന്നെ കുറ്റ്യാടിൽ നടന്ന പ്രസംഗത്തിലും വേറെ ഒന്ന് രണ്ട് പ്രസംഗങ്ങളിലും കേരളസ്ഥാനം വെല്ലുവിളി സ്വീകരിച്ചു. അപ്പോൾ ഒരാളെ വെല്ലുവിളിച്ചു, വെല്ലുവിളി സ്വീകരിച്ചു. ഇനി ചെയ്യേണ്ടത് വെല്ലുവിളിക്കാതെ കൊണ്ടുപോകാൻ വേണ്ടത്. അത് ഈ സമയം വരെ ഉണ്ടായിട്ടില്ല. അപ്പൊ അത് ഞാൻ ആളുകൾ ഏറ്റവും പറഞ്ഞു, വെല്ലുവിളിച്ചാൽ പോലെ കൊണ്ടുപോകാനൊന്നല്ല, അത് വെല്ലുവിളി അങ്ങനെ അത് പരിപാടിക്ക് വരുന്നതൊക്കെ ഒരു ആവേശമാണ്, അതിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടല്ല എന്നൊരു മറുപടി നമുക്ക് കിട്ടിയത്. ആരും പറയും, ആരും മാറി പറയാനായിട്ടില്ല. അപ്പൊ ആളുകളെ കൂടിയിരിക്കുന്ന ആളുകളെ സന്തോഷിപ്പിക്കാനുള്ള വെല്ലുവിളിയാണെന്ന് അർത്ഥം. നമ്മൾ വിളിക്കുന്ന വെല്ലുവിളിയൊക്കെ നമ്മൾ സ്വീകരിക്കുന്ന നമ്മൾ പ്രാവർത്തിയാക്കുക, അത് വെല്ലുവിളിക്കുക. ജനങ്ങൾക്കൊരു ആവേശം നമ്മൾക്ക് ഹക്ക് മനസ്സിലാകും എന്നുള്ളത് മറുപടി. അത് ഇങ്ങനെയൊക്കെ ഭയങ്കര ഏർപ്പാടാണ്. ഈ വിഷയത്തിൽ ഉസ്താദ് പിന്നെ SKSFന്റെ ഏതെങ്കിലും പിന്നെ മറ്റുള്ള ഏതെങ്കിലും നേതാക്കന്മാരായിട്ട് ഈ വിഷയത്തിൽ പിന്നെ നേരിട്ടോ അല്ലെങ്കിൽ ഫോണിലൂടെ എന്തെങ്കിലും ചർച്ചയോ അങ്ങനെ എന്തോ നടത്തിയിട്ടുണ്ടോ? ചർച്ച നടത്തിയില്ല. നമ്മള് പ്രാദേശിക ആളുകളായിട്ട് ബന്ധപ്പെട്ടു എന്നല്ലാതെ ആരിൽ നിന്നും ഇങ്ങനെ വലിയ ആളുകളായിട്ട് നമ്മൾ ബന്ധപ്പെട്ടിട്ടില്ല. അമ്പലക്കടവ് ഫൈസിക്ക് നമ്മൾ സാധാരണ ബന്ധപ്പെടുന്ന വ്യക്തിപരമായിട്ട് ബന്ധമുണ്ടോ? എങ്ങനെയാ വ്യക്തിപരമായിട്ട് നമ്മൾ കോട്ടൂര് ഇവരൊക്കെ വളരെ വ്യക്തിപരമായിട്ട് ബന്ധമാണ്. ശരി. അപ്പൊ അവരാരെങ്കിലും ഈ വിഷയത്തിൽ സംസാരിക്കോ അല്ലെങ്കിൽ അവരോട് നമ്മൾ ബന്ധപ്പെട്ടിട്ടില്ല. ബന്ധപ്പെട്ടൊരു കാര്യമില്ല. അവര് പറയും ബന്ധപ്പെട്ടിട്ട് ഒരു സാധാരണ പ്രാദേശിക തലത്തിലുള്ള ആളുകൾ പോലും പറയുന്നത് നമ്മളിങ്ങനെ സംസാരിച്ചാൽ എങ്ങനെ ഏറ്റുവയ്ക്കുന്നില്ല എന്ന് ചോദിച്ചു. അതാണ് മറുപടി. ആ ചോദ്യം വന്നു കഴിഞ്ഞോ? ഒരു പറഞ്ഞ മറുപടി നിങ്ങൾ ഏറ്റുവയ്ക്കുന്നില്ലേ എന്ന് ചോദിച്ചു. അങ്ങനത്തെ ഒരു മറുപടിയാണ് ഉണ്ടായത്. ഇതിപ്പം ഇന്നും രണ്ടു മൂന്ന് പല സമയത്ത് നമ്മൾ ആളുകളെ വിളിക്കും, ചിലര് ഭീഷണിപ്പെടുത്തും, ചിലര് കുറെ അങ്ങോട്ട് ചോദിക്കും. നമ്മൾ പറഞ്ഞത് ഇങ്ങനെ പിന്നെ മൊബൈൽ റെക്കോർഡ് ചെയ്യാണ്. അല്ലേ ഉസ്താദ് ഈ പൂക്കിപ്പറമ്പ് പരിപാടിയിൽ പങ്കെടുക്കാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണം ഉണ്ടായിരുന്നോ? പ്രത്യേകിച്ച് ഞാൻ പറയും, ഇങ്ങനെയൊക്കെ എന്റെ മനസ്സിൽ ഇങ്ങനെ ഉണ്ട്. ഇന്നിപ്പോ ഏതൊരു പരിപാടിക്ക് പോയി അവിടുത്തെ അവസ്ഥകൾ അറിയാനാന്ന് വരുന്നത്. അപ്പൊ ഞാൻ ചെന്നപ്പോ ഇന്ന് അറിഞ്ഞ കുറച്ച്
SSFിന്റെ പ്രവർത്തകരുണ്ട്. അപ്പൊ അവർക്ക് ഇതിന്റെ നിലപാട് നിങ്ങൾക്കറിയാം. അത് ഞാൻ കൃത്യമായി പ്രസംഗങ്ങൾ കേട്ടു. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയ രൂപത്തിൽ തന്നെയാണ് ആ പ്രസംഗങ്ങളും ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പൊ ചെന്നപ്പോ പിന്നെ അറിവ് ആളുകൾ പറഞ്ഞു നിങ്ങള് പിന്നെ പത്തിന് സംസാരിക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ സംസാരിക്കൂല, അങ്ങനത്തെ ഒരു അവസ്ഥയിലല്ല ഞാൻ പറഞ്ഞു ഞാൻ സംസാരിക്കൂല. ഞങ്ങൾ കുറച്ചുനേരം ഇരുന്നിട്ട് നിങ്ങൾ ഇതിന് അനുകൂലമാണ് എന്നുള്ളത് പിന്തുണ അറിയിക്കുന്നു. ആയിക്കോട്ടെ, അതായത് ഞാൻ അറിയിച്ചോളാം. അങ്ങനെ എന്നോട് കയറാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എപ്പോഴും കയറി കയറിയിരുന്നു. പിന്നെ ഞാൻ സ്റ്റേജിൽ ഇറങ്ങി പരിപാടി തീരുന്ന നേരെ പുറത്തിരുന്നു. പിന്നെ പരിപാടി കഴിഞ്ഞതിന് ശേഷം ശരി ഞങ്ങളെല്ലാവരും ഒന്ന് ഭക്ഷണം കഴിച്ചു. അങ്ങനെ അവിടുന്ന് പിരിഞ്ഞു. അപ്പൊ ഇതിന് ശേഷം എന്തെങ്കിലും പിന്നെ ഈ പങ്കെടുത്തതിന്റെ ശേഷം ഭീഷണിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും ഫോൺ കോളുകൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഭീഷണി ഫോൺ വിളി ഒരുപാട് നടന്നത് പൊന്നിന്. അത് ശരി. നേതൃത്വത്തിൽ നിന്നുള്ള ഏതെങ്കിലും ഫോൺ കോൾ അങ്ങനെ നേതൃത്വത്തിനൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. അതിന് നമ്മളവിടെ പരസ്യമായിട്ടൊന്നും ഇറങ്ങിയിട്ടില്ലല്ലോ. അതെ അതെ അതെ. അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇങ്ങനെ വേദിയിൽ ഇങ്ങനെ ഇരുന്നു എന്നല്ലാതെ പിന്നെ നമ്മളോട് ചോദിക്കുന്ന ആളുകളോട് നമ്മളിങ്ങനെ കാര്യങ്ങൾ പറയും. നമ്മളത് തെറ്റി തുറന്നിട്ട് ഞാൻ പറഞ്ഞു ഈ ഷാറൂഖ് ഭാരത്തിന്റെ വിഷയത്തിൽ നമ്മളടുത്ത് കുറെ ഫാൾട്ടുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതെന്താ ഫാൾട്ടുകൾ നോക്കും. അപ്പൊ ഇങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞാൽ അത് ശരിയാണ്, അത് ശരിയാണ്, അങ്ങനെ വരണ്ടും ചെയ്യും, അങ്ങനെ വരണ്ടും ചെയ്യും എന്ന് എക്സ് മറുപടി ഓരോന്നും ചെയ്യാം. അതൊക്കെയാണ് അവസ്ഥകൾ. അല്ല, ഈ വിഷയത്തിൽ ഉള്ളിൽ അമർഷയുള്ള ഒരുപാട് ആളുകൾ ഇന്നും SKSSFിൽ ഉണ്ടോ ശരിക്കും ഈ വിഷയത്തിൽ? നമ്മൾ അറിഞ്ഞോട് പറയണ്ട, അങ്ങനൊന്നും പറയേണ്ടി ചെയ്യുന്നു, അങ്ങനൊന്നും വിമർശിക്കേണ്ടി ചെയ്യുന്നു. അത് ദർശനസ്ഥാനം ഇങ്ങനെ മറ്റേ ഡാമുകൾ അത് പറയേണ്ടി ചെയ്യുന്നു. മൂപ്പരത് തിരങ്ങേണ്ടി ചെയ്യുന്നു. ഇതൊക്കെ ഉപയോഗം തീർക്കാൻ മതി. ഇന്നിപ്പോ എതിർക്കാൻ എതിർത്തില്ലെങ്കിൽ മൂപ്പര് പള്ളി ഉണ്ടാക്കും, മൂപ്പരായിട്ട് പോകും. മൂപ്പര് നിലപാട് നമ്മൾ കണ്ടുപിടിക്കാൻ പോയാൽ മതി. ഈ പൈസയും ഈ സമ്പത്തും ഈ സമയത്ത് നമ്മള് വേറെ എന്തും ചെലവാക്കിക്കാൻ അതൊരു ഉപകാരപ്പെട്ടി എന്ന് ആ നേരത്തെ സംസാരിക്കുന്ന ഒരുപാട് ആളുകൾ കൂട്ടത്തിലുണ്ട്. പക്ഷെ തുറന്നു പറയാനുള്ള മടിയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും തുറന്നു പറയാൻ പറ്റും. എന്റെ മഹലിൽ ഞാൻ എന്റെ സ്വന്തം നാട്ടിലെ മഹലിന്റെ അവസ്ഥ 98% ഈറ്റ സംസ്ഥക്കാരും ദീനികാരും മാത്രമുള്ള മഹലാണ് നമ്മുടെ മഹല്. കാരണം ജുമാന്റെ ദിവസം എന്താ SKSSFിന്റെ മീറ്റിംഗ് ഒക്കെ പറയാം, അത്രയും സെറ്റപ്പുള്ള മഹലാണ്. അവിടുന്നൊക്കെ നമ്മളിങ്ങനെ ഒറ്റവെട്ടി നിൽക്കാറാ നമ്മളെ വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇപ്പൊ നാട്ടിൽ നിന്ന് ഇപ്പൊ 2 ആൾക്കാരെ വിളിച്ചു. എന്റെ അഞ്ചൻ അറിഞ്ഞത് ഇങ്ങനെയാണ്. അഞ്ചന് പോനെ ഇവിടെ നിലമ്പൂർ ഭാഗത്ത് ഇപ്പൊ പ്രൈവറ്റ് സ്കൂളിൽ കയറിയിട്ടുണ്ട്. അവനൊക്കെ SKSSF വലിയ പ്രവർത്തകരാണ്. അപ്പൊ ഇന്നലെ എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു അങ്ങനെ കേട്ട് എന്താണ് അവസ്ഥ എന്താണ്, നിങ്ങളെന്തിനാ വിവാദത്തേക്ക് പോകണത്, നിങ്ങള് പറഞ്ഞത് പോയത് അങ്ങനെ പോകണ്ട, അങ്ങനെ ഒറ്റപ്പെടും, അങ്ങനെ അതൊക്കെ പറഞ്ഞു എന്നോട് പറഞ്ഞു. അല്ല, ഉസ്താദിന്റെ അനുഭവത്തിലുണ്ടോന്ന് അറിയില്ല. പ്രത്യേകിച്ച് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ള പ്രത്യേകിച്ച് നമ്മളിപ്പോ വഹാബികളോ ഏതെങ്കിലും ഒരു വിഷയത്തിൽ സംസാരിക്കുകയോ തർക്കിക്കുകയോ ചെയ്താലേ ഉടനെ വല്ല ചോദ്യം ഉണ്ട്. നീ ഏപ്പിക്കാരനാണല്ലേ, നീ കാന്തപുരത്തിന്റെ ആളാണല്ലേ, നീ പിന്നെ അതായത് ഉള്ളാൾ തങ്ങളെ സമസ്തയിലുള്ള ആളാണ് എന്നുള്ള നിലയിലാണ് ചോദ്യം വരും. ഒരിക്കലും നീ എസ് കെക്കാരനല്ലേ എന്നുള്ളൊരു ചോദ്യം ഇതുവരെ ചോദിച്ചതായിട്ട് എന്റെ അനുഭവത്തില്ല. അതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണമുണ്ടോ? കാരണം ആളുകൾക്ക് തന്നെ ഒരു ധാരണയുണ്ട് ഈ സുന്നത്തി ജമാഅത്തിന്റെ ആശയങ്ങൾ മൊത്തത്തിൽ അങ്ങനെയുണ്ട്. ഈ കേസമുത്താന്ന് പറഞ്ഞാല് അത് മുജാഹിദിനോട് ഒരു ചെറിയൊരു എല്ലാ സമീപനം സ്വീകരിക്കുന്ന ആളുകളാണെന്ന് മൊത്തത്തിൽ ധാരണയുണ്ട്. അതുണ്ട്. അത് ശരിയാ. അതുകൊണ്ട് അതുണ്ടെന്നല്ല അങ്ങനത്തെ നിലപാടാണ് ചില സ്ഥലങ്ങളെയൊക്കെ സ്വീകരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടായിരിക്കും ഉസ്താദ് പിന്നെ പരിപാടി നടത്തിയപ്പോ അത് വേണ്ടിയില്ലായിരുന്നു, അത് ഏപ്പിക്കാർ വന്നിട്ട് നടത്തിക്കോളൂലേ എന്ന് പറയാൻ കാരണം അല്ലേ? നടത്തിക്കോളൂലെന്ന് പറയാം. അത് മാത്രമല്ല ഇന്ന് നമ്മൾ മറുപടി വെക്കാൻ തിരിഞ്ഞാൽ നമ്മൾ കാര്യങ്ങൾ മുജാഹിദിന് മറുപടിക്ക് പോവുകയാണെങ്കിൽ അങ്ങനെ അതിനുള്ള ഒരു രദ്ദീകരണങ്ങളോ അതിനുള്ള നക്കലുകളോ എഴുതി വെക്കുക അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പൊ സാധാരണ അമീർ വൈസി അതുപോലെ തന്നെ മുസ്തഫ സലഫ് ചക്കുകൾ പോലെയുള്ള ആളുകൾ അങ്ങനെ ഉസ്താദത്തെ ആൾക്കാർ അതിൽ പോകുന്നതുള്ളൂ. അപ്പൊ നമ്മൾ ഒരുപാട് ഉസ്താദന്മാർക്ക് ബന്ധപ്പെട്ട് ഇങ്ങനെ വിഷയമുണ്ട്, അങ്ങനെ എന്ത് മറുപടി പറയും, ഇങ്ങനെ വന്നിട്ടുണ്ട് അതിന് മറുപടി പറയും. അതൊന്നും ഇപ്പൊ നമ്മൾ എഴുതി റെഡിയാക്കിയിട്ടില്ല. അതൊക്കെ ഇപ്പം നമ്മളിപ്പോ അതിങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്തെങ്കിലും മറുപടി അതിന് നമ്മൾ കിട്ടുന്നത്. അതിന് നിങ്ങൾ ഇൻഡസ്ട്രിക്ക് വരും, ഞാനൊക്കെ അതിന് ഇന്ന ചോദിച്ചു ഇന്ന മറുപടി പറയണം, അതിന് ഇന്ന ചോദിച്ചു ഇന്ന മറുപടി പറയണം, അത് ഇന്ന കിട്ടാതില്ല, ഇന്ന ഭാഗത്തുണ്ട്, ഇങ്ങനെ കണ്ടിക്കേണ്ടത് എന്ന് നമുക്ക് പറഞ്ഞുതരാൻ ആളുണ്ടായിട്ടില്ല. ഈ വിഷയത്തിൽ ഉസ്താദിന് തോന്നുന്നുണ്ടോ പിന്നെ എന്തെങ്കിലും ഒരു സംഘടനാ തരത്തിലുള്ള നടപടിയോ വല്ലതും നേരിടേണ്ടി വരൂ എന്നുള്ളൊരു തോന്നലുണ്ടോ?
സംഘടനപരമായ നടപടി എന്നല്ല, സംഘടനാപരമായ നടപടി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഈ കുറച്ച് സമയത്തിനുള്ളിലായിട്ട് നമ്മൾ സംഘടന മീറ്റിങ്ങോ വച്ചിട്ട് നമ്മൾ പോകലില്ല. നമ്മൾ ഒറ്റപ്പുറം അത് ഉറപ്പാണ്. ഞാൻ മിന്നാന്ന് നാട്ടിൽ പോയപ്പം നമ്മളെ പുസ്തകത്തിന് കുട്ടികൾ ഇങ്ങനെ കേട്ടറിഞ്ഞിട്ട് വെച്ചാലും പോലെ നമ്മളടുത്ത് വന്ന് ഇന്നെ വിളിച്ചു. അങ്ങനെ ഞാൻ പോയി കുറെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പോലെ തന്നെ ഞങ്ങൾ സ്വീകരണം ഒരു സഹറുപാർക്ക് വിശദീകരണം ഇവിടെ വെക്കല്ലേന്ന് വെച്ചു. നമ്മുടെ നാട്ടിലൊക്കെ പരിപാടി വെക്കാൻ ഒരു കൊല്ലുന്നതിന് സംഭവം അത്രക്കും പ്രയാസമുള്ള സംഗതിയാണ്. അങ്ങനെ പരിപാടികളെ വെക്കാൻ വന്നാൽ അപ്പൊ ഞാൻ പറഞ്ഞു ഇൻഷാ അല്ലാഹ് നമുക്ക് വെക്കാം. മദ്രസയിലെ പരീക്ഷന്റെ ആ സമയം പരീക്ഷ തീർന്നിട്ട് അതാ നല്ലത്. അതായത് നമ്മൾ ജോലി ചെയ്യുന്നത് മദ്രസ സ്ഥാപനത്തിലായതുകൊണ്ട് അത് കുട്ടികൾക്കും പരീക്ഷയ്ക്കും ഒക്കെ ക്ഷീണം ചെയ്യും. അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് റമദാന്റെ കുറച്ച് മുമ്പായിട്ട് മദ്രസ പൂട്ടുന്നതോടുകൂടെ നമുക്ക് വെക്കാം എന്നുള്ളൊരു വാക്ക് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അല്ല, പലപ്പോഴും പിന്നെ SKSSFന്റെ പിന്നെ ഈ സ്റ്റേറ്റ് നേതാക്കന്മാരുടെ ചില നിലപാടുകള് വഹാബികളോട് പിന്നെ കൈകൊടുത്താലും പിന്നെ ഈ AP സമസ്തക്കാരോട് ഒരു നിരക്കുള്ള ഒരു യോജിപ്പ് പാടില്ല എന്നാണ് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുണ്ട്. പ്രത്യേകിച്ച് എനിക്കറിയാം ഏപ്പിനോടുള്ള അന്ധമായ ഒരു വിരോധം അത് നല്ലോണം എല്ലാ നേതാക്കന്മാർക്കുണ്ട്. പിന്നെ നമുക്ക് ഒരു വിഷമം കുറിഞ്ഞ സംഗതി പാണക്കാട് തങ്ങളെ ഞാൻ എന്റെ മനസ്സിന്റെ ഉള്ളിൽ വല്ലാതെ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ഒരു കുടുംബമാണ് പാണക്കാട് തങ്ങൾ. എല്ലാരും അങ്ങനെ തന്നെ. അത് ശിഹാബ് തങ്ങൾ മരിച്ച സമയത്തൊക്കെ ഞാൻ എന്റെ ബന്ധപ്പെട്ടവർ മരിച്ചാലുണ്ടാണ് ദുഃഖത്തിലേറെ ദുഃഖം ഉണ്ടായി. 2-3 ദിവസം കുറേശ്ശേരൊക്കെ വിഹാരത്തിന് പോയി. 3ന്റെ പരിപാടി, 7ന്റെ പരിപാടി, എല്ലാ പരിപാടിക്കും മൗലികയും തങ്ങളെ വീട്ടിൽ പോയൊക്കെ നമ്മൾ പങ്കെടുത്തു. അങ്ങനെ ഹൈദരലി തങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് മൂത്തരം കൂടുതൽ മോശത്തരത്തിലാക്കിയത് കേസുകളുടെ നേതൃത്വമാണ്. ആ നിലക്ക് നമുക്ക് വല്ലാത്തൊരു അമർഷം അവരോടുണ്ട്. അത് കാരണം വെച്ചാൽ ഈ വഹാവുദ്ദീൻ കൂരിയാട് അബുദാബിയിൽ പോയിരുന്നു ഈ സമ്മേളനം നടക്കുന്നതിന് മുന്നോടിയായിട്ട്. ആ സമയത്ത് ഇദ്ദേഹത്തോട് കൂരിയാടിനോട് വിളിച്ചിട്ട് ചോദിച്ചിരുന്നു, ഏതായാലും നിങ്ങൾ അബുദാബിയിലല്ലേ, നിങ്ങൾ ഏതായാലും ഖസറജി അവിടെ ഉണ്ടല്ലോ, മൂപ്പരായിട്ടൊന്ന് ബന്ധപ്പെട്ടിട്ട് അതിന്റെ സത്യാവസ്ഥ ഒന്ന് മനസ്സിലാക്കി കൂടെ എന്ന് ചോദിച്ചപ്പോ ഇല്ല, എനിക്ക് അവിടെ പോവുകയും വേണ്ട, എനിക്ക് ആ വിഷയം ഒന്നും അറിയും വേണ്ട എന്ന് പറഞ്ഞ ആളാണ് ഇപ്പം ഇതിൽ കക്ഷിയല്ലാത്ത ഒരു 3ാം കക്ഷി എന്ന് പറഞ്ഞ ആളെടുത്തുനിന്ന് ഒരു സാധനം വാങ്ങി വന്നു അയാൾ പറയുന്നത്. അതിൽ തന്നെ കൊണ്ടുവന്ന കത്ത് 2 കത്ത്, ആദ്യം വായിച്ച കത്തൊന്ന്, രണ്ടാമത് പത്രക്കാർക്ക് കൊടുത്ത കത്തൊന്ന്. അതിന്റെ ശേഷം അയാൾ പത്രക്കാരോട് വിശദീകരിച്ച് പറഞ്ഞത് ആദ്യത്തെ കത്തിന്റെ വിശദീകരണം പോരാഞ്ഞിട്ട് 2ാമത് കത്ത് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് 2ാമത്തെ കത്ത് ഈ ഹസൻ അയച്ചു കൊടുത്തതെന്ന് ഇയാൾ പറഞ്ഞത്. പക്ഷേ എന്താ പറയണ്ടേ, ഇന്നൽ ബാത്തിലോ കാന സുഹൂക്ക എന്ന് പറഞ്ഞതുപോലെ മൂപ്പര് പറഞ്ഞത് വെള്ളത്തിലെ. കാരണം 2 കത്തിന് ഒരേ ഡേറ്റ് ആണുള്ളത്. 28ാം തീയതി എന്നല്ല, അത് മൂപ്പര് പറയുമ്പോ പിന്നെ കക്കാൻ പഠിക്കുമ്പോ നിക്കാൻ പഠിച്ചില്ല എന്ന് പറയുന്നുള്ള ഒരു ചെറിയ അബദ്ധം പറ്റിയതേടാ. ഇപ്പൊ സത്യത്തിനെന്ന് പറഞ്ഞാൽ ഇത് വ്യക്തിപരമായിട്ടുള്ള വല്ലാത്തൊരു വഴിയായി. അതിനപ്പുറത്ത് വർക്കശാല സ്ഥാപനം, അവിടെ പഠിപ്പിക്കുന്ന ആളുകൾ, അവിടെ പഠിക്കുന്ന കുട്ടികൾ, അവിടെ എന്താണ് സംഭവം, അതൊന്നും മൊത്തത്തിൽ ഒരു വിഭാഗം ആളുകൾ സത്യത്തിൽ അറിയുന്നില്ല എന്നുള്ളതാണ്. അല്ല, പ്രത്യേകിച്ച് പേരോട് ഉസ്താദൊക്കെ ദുആ ചെയ്യുന്ന സമയത്ത് പിന്നെ പ്രത്യേകിച്ച് പിന്നെ ഇ.കെ. ഉസ്താദിന് അതേപോലെ തന്നെ ശിഹാബുങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എപ്പോഴും ദുആ ചെയ്യുന്നൊക്കെ നമ്മള് കേൾക്കല്ല. പക്ഷെ മറുവാദ ഈ ഷാറുബാർക്കിന്റെ ഈ പ്രസംഗത്തിൽ 2 പ്രസംഗത്തിലും എപ്പോഴെങ്കിലും ശംസുലമിന്റെ പേര് വരണമെങ്കിൽ അള്ളാഹു ഖബർ ചിലപ്പോ വെളിച്ചമാക്കി കൊടുക്കട്ടെ, ഖബർ ദർജ എത്തി കൊടുക്കട്ടെ എന്ന് പറയാതെ മുമ്പ് പ്രസംഗിക്കില്ല. അതെ. അത് പക്ഷെ എന്താണെന്നറിയില്ല, നിർഭാഗ്യവശാലും മറുഭാഗം വളരെ ശത്രുതാപരമായിട്ടുള്ള ഒരു സമീപനാണ് അത്. അത്ര തന്നെ. ഏതായാലും ഈ മുടിപ്പം പാണക്കാട് ഞങ്ങൾക്കോ അല്ലെങ്കിൽ സംസ്ഥാന നേതാക്കന്മാർക്കോ കിട്ടുകയാണെങ്കിൽ അതിന് സനതും വേണ്ട, കുറച്ച് ആളും വേണ്ട, ഒന്നും വേണ്ട. അത് ഞാൻ ഉസ്താദ് ഇപ്പൊ പറഞ്ഞപ്പോഴാണ് അന്വേഷിച്ചത്. എന്റെ ഒരു സുഹൃത്ത് ബോംബെയിലുണ്ട്. അപ്പം ബോംബെയിൽ ഏതൊരു സ്ഥലത്ത് വർഷത്തിൽ ഇങ്ങനെ ഷെയർ മുബാറക്ക് ഉള്ള വെള്ളം അവിടുന്ന് കൊല്ലത്തില് പിന്നെ ഹിന്ദുസ്ഥാനികൾ കൊടുക്കാറുണ്ട്. ആ ഏരിയ എന്ന് പറഞ്ഞാൽ SKSSFന് ഒരുപാട് സ്വാധീനം, ഒരുപാട് ആളുകളും പിന്നെ ഓഫീസും കാര്യമൊക്കെ പ്രവർത്തിക്കുന്ന ഏരിയയാണ് ആ ഏരിയ. അവിടുന്ന് ഇവരൊക്കെ വെള്ളമായി കുടിക്കലുണ്ട്. വെള്ളമായി കുടിക്കുന്ന സമയത്ത് അതിന്റെ സെനതുണ്ടോ, മുഫസ്സലുണ്ടോ, മുജ്മലുണ്ടോ എന്നൊന്നും ചോദിക്കാറില്ല. അപ്പോ പിന്നെ പ്രത്യേകിച്ച് ഇപ്പോ ഏറ്റവും ലാസ്റ്റ് ആയിട്ട് മറ്റേ നൗഷാദ് ഹസനായിട്ട് സംവാദത്തിന്റെ വ്യവസ്ഥ CD കണ്ടു.
നമ്മളെ നാട്ടിലത്തെ. അതെ, അതിലും മറ്റേ വെല്ലൂരുള്ളതിന് സനത് ഉണ്ടായാലും ഇല്ലെങ്കിലും പ്രശ്നമില്ല, മർക്കസിലുള്ളതിന് മാത്രമേ വേണ്ടൂന്നാ ഇപ്പം പറയുന്നത്. കാരണം വെല്ലൂര് ചർച്ചയാക്കിയത് കാസിമാണ്. വെല്ലൂരത്തെ വെള്ളം തുറന്നിട്ടുണ്ട്. ആ വെല്ലൂരെ വെള്ളത്തിന് സനതുണ്ട്. അത് 25,000 റുപ്യക്ക് ഒരു കുപ്പി തോതിൽ എന്റെ കോളേജായ ദാറുൽ ഖുർആൻ കൊടുക്കാൻ തയ്യാറുള്ളവർ പറഞ്ഞ മൂപ്പരാണ് പക്ഷെ ചട്ട വിട്ടത്. നേരെ മറിച്ച് പിന്നെ അവിടുന്ന് വെല്ലൂരിന് പറഞ്ഞ വെള്ളം എന്തെന്ന് പറഞ്ഞിട്ടാണ് പ്രശ്നമില്ല. അവിടുത്തെ വെള്ളത്തിന് സനതുണ്ട് എന്ന് നിനക്ക് മൂപ്പർ സംസാരിച്ചു. അപ്പൊ അങ്ങനെ ആകുമ്പോ സനത് തെളിയിക്കേണ്ടത് ബാധ്യതയാണ്, പറഞ്ഞാലും ബാധ്യതയാണ്. അല്ല പഠിച്ചവന്റെ ഏറ്റവും വലിയൊരു പഠിച്ചവന്റെ ഏറ്റവും വലിയൊരു കുതിർത്ത് എന്ന് പറഞ്ഞാല്, കാരണം ഇത് നിഷേധിക്കുന്ന കാസിമിയെ കൊണ്ടും അമ്പലക്കടവിനെ കൊണ്ടും ഈ ഒരു വിവാദം വരുന്നതിന് മുന്നോടിയായിട്ട് അവർ ഇതിന്റെ മധു ഒരുപാട് പറഞ്ഞല്ലോ. അങ്ങനെ പറയിപ്പിച്ചു എന്നുള്ളതാണ്. അതെ, കാരണം ലോകത്തുള്ള കൂട്ടത്തില് മൂപ്പര് അബുദാബിയിലെ ഹസ്രജിയുടെ പിന്നെ ഫാമിലി എണ്ണുകയും അത് രേഖാമൂലം പിന്നെ അവിടുത്തെ രേഖകൾ സൂചിപ്പിക്കുന്നു എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട് അമ്പലക്കടവ്. ഇനിയിപ്പോ പിന്നെ ഇതുകൊണ്ട് ഈ വിവാദം കൊണ്ട് ഇപ്പൊ ഉണ്ടാകുന്നതാന്ന് വെച്ചാല് നമ്മക്കും പൊതുജനങ്ങൾക്ക് റസൂലുള്ളാഹിന്റെ ഷിയാറിനോടുള്ള ബഹുമാനം അതില്ലാതായി. റസൂലുള്ളാഹിന്റെ മുടിക്കും റസൂലുള്ളാഹിന്റെ ആസാറുകൾക്കും ഉണ്ടായിരുന്ന ബഹുമാനം അത് പാവപ്പെട്ട സാധാരണക്കാരായ മുഅ്മിനീങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ആ ബഹുമാനം അതാണ് ഇല്ലാതായി. അത് വഹാബികൾക്ക് കൊട്ടുഘോഷിക്കാനും അവർക്ക് ലേഖനം എഴുതാനും അവർക്ക് പ്രസംഗിക്കുമ്പോൾ ക്ലിപ്പിടാനും ഉള്ള നല്ലൊരു അവസരം ഇതുകൊണ്ട് കിട്ടിയെന്നുള്ളതാണ്. ആളുകളുടെ ഇടയിൽ ഒരു മോശം. ഈ വിഷയത്തിൽ മുജാഹിദിന്റെ ശബ്ദം, ഈ വിഷയത്തിൽ എസ്കേസിന്റെ ശബ്ദം ഈ വിഷയത്തിൽ ഏകദേശം തുല്യാണെന്ന് തന്നെ പറയാം. ഇതിൽ പാണക്കാട്ടെ തങ്ങന്മാരെ കുറ്റം പറയാനോ അല്ലെങ്കിൽ പ്രായമുള്ള ഉസ്താദന്മാരെ കുറ്റം പറയാനോ പറ്റില്ല. ഇത് ഇടനിലക്കാരായിട്ടുള്ള നേതാക്കന്മാര് അവരാണ് ഇതിന്റെ പിന്നിലുള്ള ആളുകൾ. അത് ഉസ്താദ് പറഞ്ഞ സത്യമാണ്. കാരണം കാളമ്പാടി ഉസ്താദ് ഞാൻ പലവട്ടം ഉസ്താദുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഉസ്താദ് ഈ വിഷയത്തിൽ മൗനം പാലിക്കല്ലാതെ ഉസ്താദ് പരസ്യമായിട്ട് അത് പിന്നെ കാസിമിയുടെ ശൈലിയിൽ അതായത് അറബി പെണ്ണോ അല്ലെങ്കിൽ ബാർബർ ഷാപ്പെന്നോ അത്തരത്തിലുള്ളൊരു സമീപനം ഉസ്താദുമാര് പറയുന്നത് ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. പിന്നെ ഉസ്താദ് ഇപ്പൊ പങ്കെടുത്തതിന്റെ ശേഷം വന്ന ഫോൺ കോളിൽ കുറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള ഏതെങ്കിലും സംസാരം ഉണ്ടായിട്ടുണ്ടോ? കുറ്റപ്പെടുത്തി വന്നാല് നിങ്ങൾ ബന്ധാവ് വ്യത്യാസവും നല്ല ജനങ്ങൾക്ക് വ്യത്യാസവും നല്ല വൃത്തികളുണ്ടാകും. കേട്ടില്ല, റേഞ്ച് കുറവാ, കേട്ടില്ല, ഒന്നുകൂടി പറയാം. നിങ്ങൾ പ്രസംഗം പഠിച്ച വ്യത്യാസവും നല്ല, നിങ്ങൾ വളർന്ന വ്യത്യാസവും നല്ല, പിന്നെ നിങ്ങൾ ചോറുപ്പത്തിന്റെ വ്യത്യാസത്തിന്റെ നല്ല. നിങ്ങൾക്ക് ഇങ്ങനെ പോയാൽ സംസ്ഥാന വൃത്തികൾ പറ്റും. നിങ്ങൾക്ക് ഓഫർ കിട്ടിയിട്ടുണ്ടാവും, പൈസ കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ ആരെങ്കിലും സുന്നത്ത് ജമാഅത്തിനോട് കൂടുതൽ താല്പര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് AP പൈസ കൊടുത്തു അതിന്റെ മായനല്ലേ? ഇത് നമ്മളെ സ്നേഹിതൻ അൻവരി ഇപ്പൊ സജീവമായിട്ടുണ്ട്. മൂപ്പര് വ്യത്യാസത്തിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടുണ്ട് കുറച്ചു കാലം. ശരി, അബ്ദുസമദ് അൻവരി അല്ലേ? അബ്ദുസമദ് അൻവരി. മൂപ്പര് ഇപ്പൊ കത്തി നമ്മളെ മൊത്തത്തിൽ ജനങ്ങൾ പറഞ്ഞത് മൂപ്പർക്ക് എത്രയോ ലക്ഷക്കണക്കിന് വൃത്തി കൊടുത്തിട്ടുണ്ട്. മൂപ്പർക്ക് പരിപാടിക്ക് പോണ പൈസ മൂപ്പര് 20 പോണത്. അതെ. അപ്പൊ മൂപ്പര് പഞ്ചായത്ത് പ്രസിഡന്റ് പിന്നെ രാജിവെച്ച് AP ഗ്രൂപ്പിലേക്ക് പോയാൽ ലക്ഷങ്ങൾ കൊടുത്തെന്ന് പറഞ്ഞാൽ ഏതായാലും കൊണ്ടോട്ടി മേഖല അതിന്റെ പ്രസിഡന്റായ നിങ്ങൾ വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോ നിങ്ങൾ കൂടി വന്നെന്ന് പറയേണ്ടി വരും. കോടികൾ കിട്ടുമല്ലോ. ഏതായാലും ആളുകൾക്ക് ഈ വിഷയത്തിൽ ഇങ്ങനൊരു ഇതുണ്ടായതുകൊണ്ട് ഇങ്ങനെ കുറെ ആളുകളെ മനസ്സിലുണ്ട്. ഇതിങ്ങനെ വാണ്ടി ചേർന്നുള്ളത് മനസ്സിലെല്ലാവരും മനസ്സിലുണ്ട്. ഏതായാലും ചുരുക്കത്തിൽ നിന്നും ഇങ്ങനൊരു ഈ തർക്കങ്ങൾ നമ്മളിടയിൽ നടത്തിയിട്ട് ഇങ്ങനെ ഈ റസൂലുള്ളാഹിനെ കൊണ്ടാണ് ഈ കളി. ചുരുക്കി പറഞ്ഞ വൈരുദ്ധ്യങ്ങൾ മാത്രം. ഇപ്പൊ സ്വലാത്തുകളിൽ ഈ പിന്നെ റമളാൻ 27 രാവിലെ ഉള്ള ആ പ്രാർത്ഥനാ സദസ്സിനെതിരെ കാസിം ഒരുപാട് പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷെ ഈ കഴിഞ്ഞ റമളാനുമായി മുമ്പത്തെ റമളാനിൽ 27 രാവിലെ പ്രത്യേക പ്രാർത്ഥനാ പരിപാടിയും ഖുർആൻ ക്ലാസും പരിപാടിയൊക്കെ മുപ്പത് നാട്ടില് മുമ്പാട് പല സ്ഥലത്തും നടത്തലുണ്ട്. അല്ല, ഈ വിഷയത്തിൽ ഞാനിപ്പോ ഉസ്താദ് പൂക്കിപ്പറമ്പിൽ പരിപാടിയിൽ പങ്കെടുത്തെന്ന് പിന്നെ ഞാൻ അറിഞ്ഞപ്പോ എനിക്ക് ആദ്യം തോന്നിയൊരു പിന്നെ വിഷയം എന്താണെന്ന് ഉസ്താദെ, കാരണം അമ്പലക്കടവിന്റെ ഒരുപാട് പ്രസംഗങ്ങളിൽ അയാൾ ചോദിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. ഈ ഷെയർ മുബാറക്കുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ SKSSFന്റെ ഏതെങ്കിലും ഒരു കുട്ടിയെങ്കിലും AP ഗ്രൂപ്പുമായിട്ട് അടുത്തതായിട്ട് തെളിയിക്കാൻ പറ്റുമെന്നുള്ളത്.
ഇൻഷാ അല്ലാഹ് അല്ലാഹ് തൗഫീഖ് ചെയ്യട്ടെ. ഏതായാലും ഇൻഷാ അല്ലാഹ്. പിന്നെ ഈ സജീവമായി കഴിഞ്ഞാൽ പത്രത്തിൽ സ്റ്റേറ്റ്മെന്റ് കൊടുക്കും. ഇൻഷാല്ലാ നമ്മൾ നാട്ടിൽ തന്നെ നമ്മൾ സ്വീകരണ പരിപാടി ഷാറുഖാറിന് സ്വീകരണം വെക്കണം എന്നാണ് മനസ്സിലുള്ളത്. ഇൻഷാ അല്ലാഹ് പഠിച്ചവനെ അതിന് തൗഫീഖ് ചെയ്യട്ടെ. ഏതായാലും പിന്നെ ഈ ഷെയർ മുബാറക്കിന്റെ വിഷയം അല്ലാണ്ട് സത്യത്തില് പിന്നെ ഉസ്താദ് ആദ്യം പിന്നെ AP ഗ്രൂപ്പുമായിട്ട് ഏതെങ്കിലും വിഷയത്തില് പിന്നെ യോജിപ്പോ അടുപ്പോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു ഇതിനു മുമ്പ്? യോജിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. രോഗമൊക്കെ നെഗറ്റീവായിട്ട് ചിന്തിച്ചിട്ടുള്ളൂ. അങ്ങനെയാണ് നിങ്ങൾക്ക് തന്ന ക്ലാസ്സുകൾ. ക്ലാസ്സിൽ നമ്മള് പ്രസംഗങ്ങളൊക്കെ നിലക്കാൻ നമ്മൾ ചിന്തിച്ചു. പക്ഷെ എന്നും എനിക്ക് പേരെടുക്കാനുള്ള കാര്യങ്ങളോട് ഭയങ്കര താല്പര്യമാണ്. അതൊന്ന് രഹസ്യമായിട്ട് ചെയ്ത് കൊണ്ടുപോകാൻ രഹസ്യമായിട്ട് കേൾക്കുക. അതിന്റെ ചെലവുടിയിൽ മറ്റേതെങ്കിലും രഹസ്യമായിട്ട് അങ്ങനെ കേൾക്കും. അങ്ങനെ അതിന് ഞാനൊരു ഭയങ്കര താല്പര്യം പേരെടുത്താണ് വേണ്ടുന്നത്. പിന്നെ ഈ കൂടത്തായി ഉസ്താദിന് എന്താ നേരിട്ട് ബന്ധം അങ്ങനെ ഉണ്ടോ? നേരിട്ട് ബന്ധം ഞാൻ പറഞ്ഞാലൊക്കെ ചിലപ്പോൾ അറിയായിരിക്കും. ഞങ്ങൾ മേഖലകളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. കൊണ്ടോട്ടിയാളെ മേഖലന്റെ ഒരുപാട് പരിപാടിക്ക് ഇവരെ കൊടുത്തിട്ടുണ്ട്. ബന്ധമുണ്ട്. അപ്പൊ ഏതായാലും അത് ഇനിയിപ്പോ ലക്ഷങ്ങളല്ല ഉസ്താദിന്റെ വിഷയത്തിൽ, ഇനിയിപ്പോ ഉസ്താദ് വിഷയത്തിൽ ഷെയർ മുബാറക്കിന്റെ വിഷയത്തിൽ AP ഗ്രൂപ്പിന്റെ ഒന്നായിട്ടാണെന്ന് അറിഞ്ഞാല് തീർച്ചയായിട്ടും കോടികൾ കൈപ്പറ്റി എന്നുള്ള ആരോപണം ഏതായാലും ഉണ്ടാവും. കോടികളുണ്ടാവും. പിന്നെ നമുക്ക് സുഖമായല്ലോ. ഏതായാലും ഇൻഷാ അല്ലാഹ് ഉസ്താദ് വിഷയത്തിൽ സജീവമായിട്ട് ഇടപെട്ടേലും പിന്നെ എന്താ പറയണ്ടേ വിഷയം പിന്നെ ഇൻഷാ അല്ലാഹ് ജനങ്ങളോട് തുറന്ന് പറയാനുള്ളൊരു സന്മനസ് കാണിച്ചേലും കുറച്ച് ഉസ്താദിന് പ്രത്യേകം ബർക്കത്ത് ചെയ്യട്ടെ. പിന്നെ ഇൻഷാ അല്ലാഹ് ഇനിയും പിന്നെ സുന്നത്ത് ജമാഅത്തിന്റെ വിഷയത്തിൽ ഞാനിപ്പോ ഉസ്താദിനെ വിളിക്കാൻ തന്നെയുള്ള കാരണം അതാണ്. സുന്നത്ത് ജമാഅത്തുമായിട്ടുള്ള ഒരു ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ തമ്മിൽ ഇരുമ്പ് പരിചയവും ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ മുമ്പ്. കണ്ടിട്ടില്ല, അങ്ങനെയൊന്നും നമ്മളറിയില്ല. അതെ. അപ്പൊ ഏതായാലും പിന്നെ അങ്ങനെ ഒരാള് അന്ന് പരിപാടി നൗഷാദ് ഹസന്റെ പരിപാടിയിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞപ്പോ എനിക്ക് ആദ്യം എന്റെ മനസ്സിൽ ഓടിയത് അമ്പലക്കടവ് പറഞ്ഞൊരു വാദം, അത് അവിടെ പൊളിയാണ്. കാരണം അമ്പലക്കടവും പറയുന്നുണ്ട്, സംഭവം കൊണ്ടും പറയുന്നുണ്ട്. അല്ല ഇതിപ്പോ പ്രത്യക്ഷത്തിലുള്ള ഒരു ഇപ്പോ അലവിദാരിമി എന്നുള്ള ഒരാളല്ലാതെ നൂറുകണക്കിന് ആളുകൾ മാനസികമായിട്ടും അല്ലെങ്കിൽ ശാരീരികമായിട്ടും തന്നെ നമ്മളെ ഈ വിഷയത്തിൽ അവരോട് അകൽച്ച ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇൻഷാ അല്ലാഹ് ഉസ്താദ് സംസാരിച്ചതിൽ വലിയ സന്തോഷം. പ്രത്യേകം ദുആ ചെയ്യാം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. കഴിഞ്ഞ വിശദീകരിച്ചതിന്റെ ഭാഗം വിശദീകരിച്ചുകൊണ്ട് അടുത്ത അവസാനം ഞാനൊരു ചോദ്യം ചോദിച്ചെന്നുള്ളൂ. അപ്പൊ ചോദ്യം ഇപ്പൊ കിടക്കുകയാണ്. ലത്തീഫിയയിൽ നിലവിലുള്ള തിരുകേശം അത് റസൂലുള്ളാഹിന്റെ തിരുകേശാണെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ എന്ന് എന്റെ ചോദ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുകേശാണ് എന്നാണ് അതിനെ സംബന്ധിച്ചുകൊണ്ട് പറയപ്പെട്ടിട്ടുള്ളത്. അതാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അതിപ്പോഴും നിങ്ങൾ അതല്ല എന്ന് എപ്പോഴാണ് മുശാവറ പറയുന്നത് അതുവരെ ഞാൻ ആ വിശ്വാസത്തിൽ തുടരും. അല്ല അത് തിരുകേശാണെങ്കിൽ മുശാവറിന്റെ തീരുമാനം അത് മാറ്റേണ്ടതുണ്ടോ? എടോ ഞാൻ പറഞ്ഞല്ലോ, നിന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ മാത്രം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ആ ചോദ്യം ആവർത്തിക്കുന്നതിൽ അർത്ഥമില്ല. ഞാൻ പറഞ്ഞത് ഇതാണ്. ലത്തീഫിയയിലെ മുടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടിയാണ് എന്ന് ആലിമീങ്ങൾ പറഞ്ഞു വരുന്നതനുസരിച്ച് ഞാൻ ആ മുടി കണ്ടിട്ടില്ല, ഞാൻ ആ മുടിയിട്ട വെള്ളം കുടിച്ചിട്ടില്ല, ഞാൻ ലത്തീഫിയയിൽ പോയിട്ടില്ല, അതിന്റെ സാഹചര്യം ഞാൻ തേടിയിട്ടില്ല. ഞാൻ വിശ്വസിക്കുന്നത് ആലിമീങ്ങൾ പറഞ്ഞത് അടിസ്ഥാനത്തിലാണ്. ഇപ്പോഴും ഞാൻ അത് വിശ്വസിക്കുന്നു. അതിന്റെ മറിച്ചൊരു തീരുമാനം മുശാവറ എടുക്കുകയാണെങ്കിൽ ഞാൻ ആ മുശാവറ തീരുമാനത്തിന്റെ കൂടെ നിൽക്കും. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ലത്തീഫയിലുള്ള ആ മുടി ആ റസൂലുള്ളാഹിന്റെ തിരുകേശം ഇട്ട ഒരു വെള്ളം കുടിക്കാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ കുടിക്കുവോ? ലത്തീഫയിലുള്ള മുടി ഇട്ട വെള്ളം കുടിക്കാൻ സാഹചര്യം ഉണ്ടെങ്കിൽ ഞാൻ കുടിക്കും. അത് മുശാവറ എതിര് പറയാത്ത കാലത്തോളം. അപ്പം ആ ലത്തീഫയിലുള്ള തിരുകേശം അത് മർക്കസിലേക്ക് എത്തിപ്പെട്ടാൽ ആ വെള്ളങ്ങൾ കുടിക്കാൻ തയ്യാറുണ്ടോ? മർക്കസിൽ പോയിട്ട് ഞാൻ എന്തായാലും കുടിക്കൂല. അതിന് സംസം വെള്ളമാണ് വിതരണം ചെയ്യുന്നത് എങ്കിൽ പോലും ഞാൻ അവിടെ പോയി കുടിക്കൂല മർക്കസ് പോയിട്ട്. അല്ല റസൂലുള്ളാഹിന്റെ മുടി ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അങ്ങോട്ട് പോവില്ല? റസൂലുള്ളാഹിന്റെ മുടി കിട്ടാനുള്ള കാന്തപുരത്തിന്റെ അടുത്ത് പോകേണ്ട കാര്യമില്ലല്ലോ. കിട്ടുമല്ലോ, അല്ലെങ്കിൽ മുടിയിട്ട വെള്ളം കേരളത്തിൽ തന്നെ കിട്ടുന്നുണ്ടല്ലോ. LFIC നമ്മള് പിന്നെ സ്വഹാബിയായ അബ്ദുല്ലാഹ് ബിൻ ഹുദാഫ് റളിയല്ലാഹു അൻഹു എന്താ പറയണ്ടേ, ശത്രുക്കളെ രക്ഷിക്കാൻ വേണ്ടി രാജാവിന് ചുംബനം കൊടുത്തൊരു ചരിത്രമൊക്കെ നമ്മളെ മുമ്പിലില്ല. അപ്പൊ റസൂലുള്ളാഹിന്റെ തിരികേശാണെന്ന് അറിഞ്ഞാൽ പോലും നിങ്ങൾ അങ്ങോട്ട് പോവില്ല?
എന്തിന് മർക്കസിലേക്ക് പോകണമെന്നില്ല. ലത്തീഫിയുടെ മുടിയും റസൂലുള്ളാഹിന്റെ മുടിയും കിട്ടാൻ പല വഴിയുണ്ടല്ലോ, അവിടൊക്കെ പോയി എടുക്കാലോ. മർക്കസിലേക്ക് പോയിട്ട് നാസർ ഫൈസി ഒരു തുള്ളി വെള്ളം കുടിക്കില്ല. അല്ല, വഴിയില്ലാത്തതുകൊണ്ടാണല്ലോ നിങ്ങൾ ഇത്രയും കാലങ്ങൾ ജീവിതത്തിന്റെ ഇത്രയും കാലം ലത്തീഫിയുള്ള മുടി കണ്ടിട്ടില്ല എന്നും വെള്ളം കുടിച്ചിട്ടില്ല എന്നും നിങ്ങൾ തൊട്ടുമുമ്പ് പറഞ്ഞത്. അപ്പൊ തൊട്ടടുത്ത് കോഴിക്കോട് എനിക്കത് കുടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് കുടിച്ച് തീരുമെന്നുണ്ടെങ്കിൽ ഞാൻ ലത്തീഫിയെ പോയി കുടിച്ചോളൂ. അപ്പൊ നിങ്ങൾക്ക് ഇതുവരെ ആഗ്രഹമില്ല. അപ്പൊ ഇതുവരെ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിട്ടില്ല കുടിക്കാൻ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടി കുടിക്കാൻ എനിക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും എനിക്കത് കുടിച്ചേ തീരുമെന്ന് നിർബന്ധം ഉണ്ടെങ്കിലും ഞാൻ ലത്തീഫിയെ പോയി കുടിക്കും. അതുവരെ നിങ്ങൾ കുടിച്ചിട്ടില്ല? ഇതുവരെ കുടിച്ചില്ല നിങ്ങൾ പറഞ്ഞു. അത് മർക്കസിൽ പോയിട്ട് ഞാൻ കുടിക്കൂല. എനിക്കിപ്പോ കുടിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ അവിടെ പോയി കുടിച്ചോളൂ. അല്ല, നിങ്ങൾ ഇതുവരെ കുടിച്ചിട്ടില്ലല്ലോ ലത്തീഫിൽ പോയിട്ട്? ലത്തീഫിയയിൽ പോയിട്ട് ഞാൻ കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടി ഞാൻ കണ്ടിട്ടില്ലാന്നോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടിയിട്ട വെള്ളം ഞാൻ കുടിച്ചിട്ടില്ലാന്നോ അല്ല. ലത്തീഫിയയിലെ മുടി ഞാൻ കണ്ടിട്ടില്ല, ലത്തീഫിയയിലെ വെള്ളം ഞാൻ കുടിച്ചിട്ടില്ല എന്നാണ്. ലത്തീഫിയയിലെ മർക്കസിൽ കൊണ്ടുപോകുമ്പോഴേക്ക് മാത്രം മർക്കസിലേക്ക് പോയി കുടിക്കണം എന്നുള്ള ധൃതിയും ആ പിടിവാശിയും നിങ്ങളെ പോലെ ആളുകൾക്ക് ഉണ്ടാവേണ്ട കാര്യം. അപ്പൊ മർക്കസിലേക്ക് ലത്തീഫിയയിലെ മുടി കൊണ്ടുവന്നാൽ നിങ്ങൾ പോവാനോ അത് കുടിക്കാനോ നിങ്ങൾ തയ്യാറല്ല? മർക്കസിൽ പോയി കുടിക്കാൻ തയ്യാറല്ല. അതൊരിക്കലും ഇനി മർക്കസിലുള്ള നമ്മളെ പോലെ ഏതെങ്കിലും പ്രവർത്തകന്മാർ ആ കുപ്പിയിൽ വെള്ളമാക്കി കൊണ്ടുവന്നിട്ട് നിങ്ങൾ വീട്ടിലെത്തിച്ചാൽ നിങ്ങൾ കുടിക്കുവോ? മർക്കസിൽ നിന്നുണ്ടെന്നാ കുടിക്കൂല. അതും കുടിക്കൂല റസൂലുള്ളാഹിന്റെ മുടിയാണെങ്കിലും? ഇല്ല, മർക്കസിനെയും കാന്തപുരത്തിനെയും ഞങ്ങൾ വിശ്വസിക്കില്ല. എല്ലാ ഫൈസി അത് ലത്തീഫിയെന്ന് കൊണ്ടുവന്ന മുടിയാണ്. അങ്ങനെയാണെങ്കിലോ? ഇനി റൗള ഷെരീഫ് തന്നെ കാന്തപുരത്തിൽ കിട്ടിയെന്ന് പറഞ്ഞാലും ഞങ്ങളത് വിശ്വസിക്കൂല. കാന്തപുരത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരിൽ കൊണ്ടുവരില്ല. ഇനി പുതിയൊരു കായബുണ്ടാക്കിയെന്ന് പറഞ്ഞ മർക്കസിൽ ഞങ്ങളത് വിശ്വസിക്കില്ല. ഒരു കാന്തപുരം പുതിയൊരു നബിയാണെന്ന് പറഞ്ഞ രംഗത്ത് അതൊന്നും എന്റെ ചോദ്യം അതല്ല. ഏതായാലും നമ്മളിപ്പോ ഫോണ് വിളിച്ച് ഒരുപാട് നിന്റെ ചോദ്യത്തിന് സംബന്ധിച്ച എല്ലാ കാര്യത്തിലും ഞാൻ മറുപടി പറഞ്ഞു. മർക്കസിലേക്ക് പോകണ്ട. ഈ സാധുവായ ഞാൻ മർക്കസ് എന്ന് ലത്തീഫിയയിൽ നിങ്ങളിപ്പോ മുത്തവാത്തിരോണ്ട് സ്ഥിരപ്പെട്ട് എന്ന് പറഞ്ഞ ആ തിരുകേശം മുക്കിയ വെള്ളം ഞാൻ നിങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് തന്നാലും നിങ്ങൾ അത് കുടിക്കാൻ തയ്യാറാവുമോ എന്റെ ചോദ്യം? മർക്കസിൽ നിന്നുകൊണ്ടാണ് വരുന്നത് എന്ന് നീ പറഞ്ഞാൽ ഞാനത് കുടിച്ചു. മർക്കസ് എന്നല്ല, അത് തിരുകേശത്തിന്റെ വെള്ളമാണ്. തിരുക്കേശത്തിന്റെ വെള്ളമാണ്. ഇനി മർക്കസ് വഴിയാണെങ്കിൽ വിശ്വസിക്കില്ല. മർക്കസ് വഴി കൊണ്ടുവന്നാൽ സ്വീകരിക്കില്ല, കാന്തപുരം കൊണ്ടുവന്നാൽ സ്വീകരിക്കില്ല. നീ ലത്തീഫിയയിൽ നിന്നുകൊണ്ട് നിന്നെ ഞാൻ വിശ്വസിക്കണ്ട എന്നുള്ളത് വേറെ കാര്യം. നിന്നെ ഞാൻ അറിയില്ല, നിന്നെ ഞാൻ കണ്ടിട്ടില്ല. നിന്നെ അല്ല, ഞാൻ വിശ്വസിക്കുന്ന ഒരാള്, എനിക്ക് വിശ്വസ്തനായ ഒരാൾ ലത്തീഫിയയിൽ നിന്നുകൊണ്ട് വന്നാൽ ഞാൻ കുടിക്കും. അല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ ലത്തീഫിയെന്ന് കൊണ്ടാന്നല്ലേ നിങ്ങളിപ്പോ ലത്തീഫിയല്ല മുത്തവാത്തിരാന്ന് പറയുകയും ചെയ്തു. കുറ്റ്യാടിയിൽ വെച്ച് പ്രസംഗിക്കുന്ന സമയത്ത് ആ സമ്മേളനത്തിൽ വെച്ച് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ എന്താ പറയണ്ടേ, പിന്നെ അലവിക്കുട്ടി ഹുദവി ആരാന്ന് എനിക്ക് ഓർമ്മയില്ല, പേര് ഓർമ്മയില്ല, ഏതായാലും ഒരാൾ പറഞ്ഞിട്ടുണ്ട്. അതായത് മസ്ജിദുൽ അക്സ, അതായത് ബൈത്തുൽ മുഖദ്ദസ്. 2 മിനിറ്റും കൂടി ഞാൻ ഇതുവരെ സംസാരിക്കാനിരിക്കും. എനിക്ക് വേറെ ജോലിയിലേക്ക് പ്രവേശിക്കാൻ ടൈമായി. ഞാൻ പ്രശ്നം എടുത്ത ടൈമാണ്. 2 മിനിറ്റ് കൂടി നിനക്ക് അനുവദിച്ചുതരാം. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുകേശമാണ് ഉറച്ച ബോധ്യമുണ്ടെങ്കിലും അത് മർക്കസിൽ എത്തപ്പെട്ടാൽ അത് കുടിക്കാൻ നിങ്ങൾ തയ്യാറല്ല? മർക്കസിൽ കൊണ്ടുവരുന്നത് മുഴുവനും വ്യാജമാണ്. അതുകൊണ്ട് സംസം വെള്ളം തന്നെ കൊണ്ടുവന്നാൽ പോലും അത് വിശുദ്ധ ഖുർആൻ വരെ സമ്മതിച്ച കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ ധാരാളം തന്നെ സ്ഥിരപ്പെട്ടത്. ആ സംസമാണ് മർക്കസിൽ നിന്ന് കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞാൽ പോലും ചെയ്യില്ല. ലത്തീഫിയയിൽ ഇന്ന് മുടി സൂക്ഷിച്ചിരിക്കുന്ന തിരുകേശം സൂക്ഷിച്ചിരിക്കുന്ന വിഭാഗം ആളുകൾ നിങ്ങളോട് പറയുന്നു അത് ഞങ്ങൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്ക് കൈമാറിയിട്ടുണ്ട്, അത് ഞങ്ങളുടെ അടുത്തുള്ള മുത്തവാത്തിർ കൊണ്ട് സ്ഥിരപ്പെട്ട ശരിയായ റസൂലുള്ളാഹിന്റെ തിരുകേശാണെന്ന് അവര് നിങ്ങളെ പ്രഖ്യാപിച്ച് അറിയിച്ചാലും നിങ്ങളെ കുടിക്കാൻ തയ്യാറാവോ ഇല്ലയെന്ന് എന്റെ ചോദ്യം. ആര് പ്രഖ്യാപിച്ചാലും ശരി കാന്തപുരത്തിന്റെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങി കുടിക്കില്ല. മർക്കസിൽ നിന്നുകൊണ്ട് വരുന്ന വെള്ളം ഞങ്ങൾ കുടിക്കില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടിയിട്ട് പിന്നെ റസൂലുള്ളാഹിന്റെ തിരുകേശം മുക്കിയ വെള്ളമാണെങ്കിലും കുടിക്കൂല. ഇനി ലത്തീഫിയയിൽ ഇപ്പോഴുള്ള ആളുകൾ ആരാണ് എന്നത് ആർക്കറിയാം? അല്ലല്ല, ഞാനതിലേക്ക് ലത്തീഫിയയിലുള്ള ആളുകളെ കുറിച്ചോ പിന്നെ ആ മുടി ഇപ്പൊ സൂക്ഷിക്കുന്ന ആളുകൾ, ലോകത്ത് റസൂലുള്ളാഹിന്റെ മുടി സൂക്ഷിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവരൊക്കെ വിശ്വസ്തരാണെന്ന് ആർക്കറിയാം? അവരിനി വലിയ കോടികൾ ആരോ കൊടുക്കുകയാണെങ്കിൽ ആ മുടി അവർക്ക് കൊടുത്താൽ, അല്ല അവരുടെ മുടിയിട്ട വെള്ളം കൊടുത്താൽ, ഞങ്ങൾക്ക് ലോകത്തെടുക്കുന്ന എല്ലാ മുടികളുടെയും ആളുകളെ അന്വേഷിച്ചുകൊണ്ട് ഇപ്പൊ സൂക്ഷിക്കുന്ന ആളുകൾ മുഴുവൻ പൂർണ്ണമായി ഞങ്ങൾ വിശ്വസ്തരായിക്കൊള്ളണമെന്നില്ല. ഞങ്ങൾ അവസരത്തിൽ അവർ പഠിക്കും.
പഠിച്ചിട്ടൊക്കെ ബോധ്യപ്പെടാൻ ഞാൻ വിശ്വസിക്കും. നിങ്ങൾക്ക് അനുവദിച്ച ടൈം 1 മിനിറ്റ് കൂടി പറഞ്ഞു. അതിനപ്പുറം ഒരു മിനിറ്റ് ഏതായാലും നിങ്ങൾ ശുക്രൻ ജസീലൻ 1 മിനിറ്റ് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതായത് ലത്തീഫിയയിലുള്ള മുടി മുത്തവാത്തിറാന്ന് നിങ്ങൾ പലവട്ടം പറഞ്ഞു, എന്നിട്ട് നിങ്ങളിപ്പം പറയുന്നു അത് വില കൊടുത്താൽ ചിലപ്പോൾ ഒരു കൊടുത്തേക്കും. അപ്പൊ വില കൊടുത്താലും ഇല്ലെങ്കിൽ അതൊന്നും വിഷയമല്ല. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടി പിന്നെ കച്ചവടം നടത്തുമെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. അത് മർക്കസിലേക്ക് എത്തപ്പെട്ടാൽ പോലും നബിയുടെ മുടിയാണെന്ന് ഉറച്ച ബോധ്യം ഉണ്ടെങ്കിൽ പോലും, തിരികേശാണെന്നുള്ള ഉറച്ച ബോധ്യം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ അത് കുടിക്കാൻ തയ്യാറാവുകയില്ല എന്നാണ് നിങ്ങൾ അവസാനം പറയുന്നത്. മാറ്റില്ല. വ്യക്തമായി ഞാൻ പറഞ്ഞു. ഒന്നുകൂടി ആവർത്തിച്ച് പറയാം. ധാരാളം സ്ഥലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടിയുണ്ട്. ആ മുടി ആര് കൊണ്ടുവന്നാലും അതേ സംബന്ധിച്ചുകൊണ്ട് ഞങ്ങൾ പഠിക്കും, ഞങ്ങൾ അന്വേഷിക്കും. ഞങ്ങൾക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ ഞങ്ങളത് സ്വീകരിക്കും. ഇനി എന്തായാലും ശരി, കാരന്തൂരിലേക്കും മർക്കസിലേക്കും ഏറ്റി കൊണ്ടുവരുന്നതാണെങ്കിൽ ഏറ്റിയെ പഠിച്ച ഞങ്ങൾ അയാളിന് എന്ത് കൊണ്ടുവന്നാലും ഞങ്ങളത് വിശ്വസിക്കും. കാരണം അയാൾ ഞങ്ങൾക്ക് അറിയാം, അതുകൊണ്ട് ഞങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാവും. ഇതാണ് ഞങ്ങളുടെ മറുപടി. 1 മിനിറ്റ് കഴിഞ്ഞു നിനക്ക് പോകാം, എന്റെ വഴി നിനക്ക് തേടാം.